ഹലോ ഓൾ, വെൽക്കം ബാക്ക് ടു മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് കേരള PSC. നമ്മൾ വീണ്ടും ഒരു ക്വസ്റ്റ്യൻ സീരീസുമായിട്ട് വന്നേക്കുകയാണ്. ഇത്തവണ നമ്മൾ ചെയ്യുന്നത് പ്ലംബർ എന്ന പരീക്ഷയ്ക്ക് വേണമെന്ന് നമ്മുടെ എന്താ പറയുക മോഡ്യൂൾ വൈസ്. ഓക്കെ, പ്ലംബർ എന്ന പരീക്ഷയുടെ മോഡ്യൂൾ വൈസ് ഇപ്പം നമുക്ക് ഒരു സിലബസ് വന്നല്ലോ. അതിൻ്റെ മോഡ്യൂൾ വൈസ് നമുക്ക് 10 മോഡ്യൂളാണുള്ളത്. ഈ 10 മോഡ്യൂളിൻ്റെ ഒരു എന്താ പറയുക പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് എല്ലാം കൂടെ ഞാൻ സോർട്ട് ചെയ്തിട്ട് മോഡ്യൂൾ വൈസ് നമ്മൾ ഒരു വീഡിയോ ചെയ്ത് തുടങ്ങുകയാണ്. പരീക്ഷ ഇനിയും ഒരാഴ്ച അല്ലേ, 10 ദിവസമേ ഉള്ളൂ. 10 ദിവസം 27-ാം തീയതിയാണ് പരീക്ഷ. അപ്പോൾ 10 ദിവസം 12 ദിവസമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ പരീക്ഷ അടുത്താണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ഉറപ്പായിട്ട് ഇതൊരു 2x ലെവലോട്ട് കാണുക. നമുക്ക് സംശയമുള്ളത് മാത്രം കാണുക. ഞാൻ വെറുതെ ക്വസ്റ്റ്യൻസ് പറഞ്ഞു പോവല്ല, കുറച്ച് എക്സ്പ്ലനേഷനൊക്കെ തന്ന് എൻ്റെ അറിവിൽ ഉള്ള പോയിൻറ്റുകളും കുറച്ച് കാര്യങ്ങളും ഒക്കെ ഇതിൻ്റെ കൂട്ടത്തിൽ പറഞ്ഞു പോകാനാണ് ഞാൻ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ അതിനതിൽ നമുക്ക് ഡയറക്റ്റ് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് വീഡിയോ മോഡ്യൂൾ 1 നമ്മൾ സേഫ്റ്റി ആൻഡ് ടൂൾസാണ്. മോഡ്യൂൾ 1 അറിയാലോ, സേഫ്റ്റിയും കുറച്ച് ഹാൻഡ് ടൂൾസും. ഞാൻ പ്ലംബർ ടൂൾസുകളും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. പ്ലംബർ ടൂൾസ് ആക്ച്വലി വേറൊരു മോഡ്യൂളിലാണ് വരുന്നത്. അത് പക്ഷേ ഞാൻ ഈ മോഡ്യൂൾ തന്നെയാണ് ഉൾപ്പെടുത്തിയിരുന്നത്. അപ്പോൾ സേഫ്റ്റി ഉണ്ട്, ഹാൻഡ് ടൂൾസ്, ബാക്കിയുള്ള ടൂളുകളും മെയിനായിട്ടുള്ള ടൂളുകളെല്ലാം നമ്മൾ മോഡ്യൂൾ 1-നകത്ത് തന്നെ വരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, വിച്ച് വൈസ് ഈസ് യൂസ്ഡ് ഫോർ ഹോൾഡിങ് റൗണ്ട് സെക്ഷൻസ്? ഓക്കെ, ക്വസ്റ്റ്യൻ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഇതിനു മുമ്പ് ക്വസ്റ്റ്യൻ ചെയ്യുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞുതരാം. ഒന്ന്, ക്വസ്റ്റ്യൻ ഫുള്ള് വായിക്കുക. ഓക്കെ, ആദ്യത്തെ എന്ന് പറഞ്ഞാൽ ക്വസ്റ്റ്യൻ ഫുള്ള് വായിക്കുക. 2, ആൻസേഴ്സും ഫുള്ള് വായിക്കുക. ഒരിക്കലും തെറ്റരുത്. ഒരിക്കലും നമ്മൾ എല്ലാവർക്കും പറ്റുന്നൊരു കാര്യമാണ്. എന്താ, പരീക്ഷ നമ്മൾ എഴുതി തുടങ്ങുമ്പം പെട്ടെന്ന് നമുക്കൊരു ആൻസർ കാണുമ്പോൾ ഇത് തന്നെ എന്നുള്ള രീതിയിൽ നമ്മൾ ആദ്യത്തെ ഓപ്ഷനും കയറി ചിലപ്പോൾ അങ്ങ് ബബിൾ ചെയ്ത് കഴിഞ്ഞായിരിക്കും ബിയും സിയും എല്ലാം എന്താ പറയുന്നത് ഓപ്ഷൻ ഡി ആയിരുന്നു ശരി, എന്താ ഓൾ ഓഫ് ദ എബോവ്. നമ്മൾ ശരി, നമ്മുടെ കോൺഫിഡൻസിൻ്റെ പുറത്ത് നമ്മൾ ചിലപ്പോൾ അങ്ങ് ബബിൾ ചെയ്യും. ചിലപ്പോൾ അത് കഴിയുമ്പോൾ അന്നേരം തന്നെ ഇമ്മീഡിയറ്റ് ആയിട്ട് ചിലപ്പോൾ കാണും. ചിലപ്പോൾ റിസൾട്ട് വരുമ്പോൾ അല്ലെങ്കിൽ കീ നോക്കുമ്പോഴേക്കും നമ്മൾ ആ തെറ്റ് മനസ്സിലാവുന്നത്. അപ്പം ഓർത്തോളുക, നമ്മൾ ഏറ്റവും ഇതായിട്ട് കാണേണ്ടത്, നമുക്ക് ഇപ്പം ടൈം കൂട്ടിയിട്ടുണ്ട്. ഓക്കെ, പണ്ട് ആക്ച്വലി 75 മിനിറ്റ്സ് ആയിരുന്നെങ്കിൽ ഇപ്പോൾ 90 മിനിറ്റ്സ് ആണ് നമ്മുടെ പരീക്ഷ. 90 മിനിറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് ഒരു ക്വസ്റ്റ്യന് നമുക്ക് ഏകദേശം എന്താ പറയുക 1 മിനിറ്റിനടുത്ത് നമുക്ക് കിട്ടും അല്ലേ. ഒരു ക്വസ്റ്റ്യന് ഏകദേശം 1 മിനിറ്റ് 50 സെക്കൻഡിന് മുകളിൽ നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ വൃത്തിയായിട്ട് ക്വസ്റ്റ്യനും ആൻസറും വായിച്ചതിന് ശേഷം മാത്രം ബബിൾ ചെയ്യുക. ഓക്കെ, അത് കർശനമായിട്ടും ഇത് ചെയ്യുക. ഇതിപ്പോൾ ഞാൻ വീഡിയോ ചെയ്യുമ്പം നിങ്ങൾക്ക് മനസ്സിലാവും, എനിക്ക് തന്നെ തെറ്റ് വരും മിക്കവാറും, നോക്കിക്കോ. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? വിച്ച് വൈസ് ഈസ് യൂസ്ഡ് ഫോർ ഹോൾഡിംഗ് റൗണ്ട് സെക്ഷൻസ് ഓഫ് മെറ്റൽസ്, ട്യൂബ്സ് ആൻഡ് പൈപ്സ്? റൗണ്ട് ഉപയോഗിക്കുന്നത് ഏതാ? റൗണ്ട് പൈപ്പ് വൈസ് ആണ് അല്ലേ. റൗണ്ട് മെറ്റൽസ് ആയിട്ട് പൈപ്പ് വൈസ് ആണ് ഉപയോഗിക്കുന്നത്. പൈപ്പ് വൈസിൻ്റെ വേറൊരു ക്വസ്റ്റ്യൻ എന്താണ്? വെർട്ടിക്കലി ഓപ്പൺ ചെയ്യുന്ന ജോ ഉള്ള പൈപ്പ് ഏതാണ് അല്ലേ, വൈസ് ഏതാണ്? ഇങ്ങനെയാണ് പൈപ്പ് വൈസ് ഇരിക്കുന്നത്. അതെ, ഇവിടെ താഴെ ഇതുണ്ട്, താഴെ ഒരു ജോ ഉണ്ട്, മുകളിലൊരു ജോ ഉണ്ട്. ഈ ജോയാണ് വെർട്ടിക്കലായിട്ടാണ് ഈ ജോ താഴോട്ടും മുകളിലോട്ടും പോകുന്നത്. ബാക്കിയുള്ള സ്പിൻഡിലും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പം നമ്മൾ സ്ഥിരം ചോദിക്കുന്ന ചോദ്യമാണ്, മുകളിലോട്ട് വെർട്ടിക്കലി ജോസ് ഓപ്പൺ ചെയ്യുന്ന വൈസ് ഏതാ? പൈപ്പ് വൈസ് തന്നെയാണ്. പിന്നെ ബെഞ്ച് വൈസ് അറിയാം. ബെഞ്ച് വൈസിൽ നിന്ന് നമ്മൾ സ്ഥിരം ചോദിക്കുന്നത് ഏതാ? ഒരു ഇതിൻ്റെ ബോഡി കാസ്റ്റേണാണ്, ഗ്രേ കാസ്റ്റേണാണ് ഇതിൻ്റെ എന്താ നമ്മുടെ അതിൻ്റെ ജോസ് ഗ്രേ കാസ്റ്റേണാണ്. പിന്നെ കുറച്ച് ഇതെന്ന് പറഞ്ഞാൽ ബെഞ്ച് വൈസിനെ പറ്റി ചോദിക്കുന്നത് എന്ത് വെച്ചാണ് ഡിഫൈൻ ചെയ്യുന്നത്? അതിൻ്റെ വിഡ്ത്ത് ഓഫ് ദ ജോ വെച്ചിട്ടാണ്, ജോയുടെ വിഡ്ത്ത് വെച്ചിട്ടാണ് ഇതിനെ നമ്മൾ പേര് കൊടുക്കുന്നത്, ഡെസിഗ്നേറ്റ് ചെയ്യുന്നത്. പിന്നെ ബെഞ്ച് വൈസിനെ പറ്റി ചോദിക്കാൻ പറ്റുന്നത് അതിൻ്റെ നട്ട് അല്ലേ, ലോക്ക് നട്ടോ, അത് ഉപയോഗിക്കുന്ന ഇത് ഫോസ്ഫറസ് ബ്രോൺസ് ആണ് ഇതിൻ്റെ ലോക്ക് നട്ടല്ല, അതിൻ്റെ പേര് ഞാൻ വിട്ടുപോയി. ഓക്കെ, അത് ചോദ്യം ഉണ്ടോ നോക്കാം. അതൊക്കെയാണ് ബെഞ്ച് വൈസ്. ഇത് ബെഞ്ച് വൈസിൽ നിന്ന്. പിൻ വൈസ് എന്ന് പറയുമ്പോൾ എന്താ? സ്മോൾ ഡയമീറ്റർ ആയിട്ടുള്ള പിന്ന് പോലത്തെ സ്മോൾ ഡയമീറ്റർ ആയിട്ടുള്ള സാധനങ്ങൾ ഹോൾഡ് ചെയ്യാൻ ഉപയോഗിക്കുന്നത് ഏതാ? പിൻ വൈസ് ആണ്. പിന്നെ അത് കൊള്ളറ്റാണ്. കൊള്ളറ്റ് എന്ന് പറയുമ്പോൾ അറിയാമല്ലോ, ഒരു മറ്റേ നമ്മുടെ ക്ലച്ച് പെൻസിലിൻ്റെ അറ്റം പോലെ സ്ലോട്ടുള്ള സാധനമാണ്. ആ സ്ലോട്ട് വികസിക്കുമ്പോൾ നമ്മൾ സാധനം കയറ്റി വെക്കും, എന്നിട്ട് നമ്മൾ ടൈറ്റ് ചെയ്യുമ്പോൾ അത് ടൈറ്റ് ആവും. അങ്ങനെയാണ് പിൻ വൈസ്. ഹാൻഡ് വൈസ് എന്ന് പറയുമ്പോൾ നമ്മൾ കയ്യിൽ കൊണ്ടു നടക്കുന്ന ചെറിയ സാധനങ്ങൾ ഉപയോഗിക്കാം, നട്ടും ബോൾട്ടും അങ്ങനെ സാധനങ്ങളൊക്കെ പിടിക്കാനായിട്ട് ഉപയോഗിക്കുന്നതാണ് ഹാൻഡ് വൈസ്. ഓക്കെ, ഇത്രയാണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ. ആദ്യത്തെ കുറച്ച് ക്വസ്റ്റ്യൻസ് ഇങ്ങനെ ഞാൻ കുറച്ച് കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്ത് പോകും. അത് കാര്യമാക്കണ്ട, നിങ്ങൾക്ക് അറിയാമെങ്കിൽ നിങ്ങൾ അത് അങ്ങ് വിട്ട് പോയാൽ മതി കേട്ടോ. എല്ലാം നല്ല സ്പീഡിൽ ഇട്ട് കണ്ടോളൂ, കുഴപ്പമൊന്നുമില്ല.
നമുക്ക് ആൾക്കാർ അറിഞ്ഞിരുന്ന കാര്യം, നമുക്ക് വ്യൂ ചെയ്യണമെന്നൊന്നുമില്ല, അത്ര നിർബന്ധമില്ല സിൻസ് ഞാൻ ആക്ച്വലി എല്ലാവർക്കും ഒരു ഗുണമായിക്കോട്ടെ എന്ന് വിചാരിച്ച് ഞാൻ ചെയ്യുന്നതാണ്. അപ്പം ഞാനും പഠിക്കുക, കൂട്ടത്തിൽ ഞാനും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നമ്പർ 2. ദ ട്രൈ സ്ക്വയർ ഈസ് യൂസ്ഡ് ഫോർ. ട്രൈ സ്ക്വയർ എന്താ യൂസ് ചെയ്യുന്നത്? ചെക്ക് ദ സ്ക്വയർനെസ് അല്ലേ? ചെക്ക് ദ സ്ക്വയർനെസ് ഉണ്ട്, ചെക്ക് ദ ഫ്ലാറ്റ്നെസ് ഉണ്ട്, മാർക്കിംഗ് 90 ഡിഗ്രി ആണ്. മാർക്കിംഗ് 90 ഡിഗ്രി ഉണ്ട്, മെഷറിംഗ് 90 ഡിഗ്രി അല്ല. ഓർത്തോണം, ട്രൈ സ്ക്വയർ ക്യാൻ നെവർ ബി യൂസ് ടു മെഷർ. ട്രൈ സ്ക്വയർ നമുക്ക് മെഷർ ചെയ്യാൻ പറ്റില്ല, ചെക്കിംഗ് ഡിവൈസ് ആണ്. അപ്പം ആൻസർ ഈസ് ഓൾ ഓഫ് ദി അബോവ്. ഓക്കെ, 2ൻ്റെ ആൻസർ ഡി. ഓക്കെ, ആൻസർ താഴെ വരുന്നുണ്ട് കേട്ടോ, നമുക്ക് ആൻസർ ഇവിടെ താഴെയായിട്ട് വരുന്നുണ്ട്. ആൻസർ ഡി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. കാലിപ്പേഴ്സ് ആർ ക്ലാസിഫൈഡ് അക്കോർഡിംഗ് ടു ദെയർ. കാലിപ്പർ എന്ന് പറയാമല്ലോ, വെർനിയർ കാലിപ്പേഴ്സൊക്കെ എന്താണ്, കാലിപ്പർ ഇങ്ങനെയാണ് ഇരിക്കുന്നത്, ഈ ഇതാണല്ലേ വെർനിയർ കാലിപ്പർ, ജെന്നി കാലിപ്പേഴ്സ്, അങ്ങനെയൊക്കെ കുറേ ഉണ്ടല്ലോ. വെർനിയർ കാലിപ്പേഴ്സ് വേണ്ട വിട്ടുള്ള ജെന്നി കാലിപ്പേഴ്സ്, ഓഡ്ലെ കാലിപ്പർ, അതെല്ലാം ഒന്ന് തന്നെ. അപ്പോൾ അതാണ് കാലിപ്പേഴ്സ്. ഇൻസൈഡ് കാലിപ്പർ, ഔട്ട്സൈഡ് കാലിപ്പർ. ഓക്കെ, ഇൻസൈഡ് കാലിപ്പർ എന്ന് പറയുമ്പോൾ ഇങ്ങനെയൊക്കെ വരുന്നത്, അത് ജസ്റ്റ് റഫായിട്ട് വരയ്ക്കുകയാണ്. അപ്പോൾ ഇതിപ്പോൾ ഈ 2 പടം വരച്ചുമ്പോൾ നമുക്ക് മനസ്സിലാവും എന്തൊക്കെയാണ്. ഒന്ന് മോള് വശം വരച്ചു, പിന്നെ താഴോട്ടുള്ള ഇത്. അപ്പം ലെങ്തും ജോയിൻറ്റും ആണ് ഉത്തരം. ജോയിൻ്റ് ആൻഡ് തിക്നെസ് ആൻഡ് വിഡ്ത്ത് അല്ല, ജോയിൻ്റ് ആൻഡ് ലെഗ്സ്. ഇതാണ് ആൻസർ. അപ്പോൾ 9ൻ്റെ ആൻസർ സി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, 9 അല്ല കേട്ടോ, ക്വസ്റ്റ്യൻ നമ്പർ 3 ആണ്. ക്വസ്റ്റ്യൻ നമ്പർ ഇതാണ്. മറ്റേത് നമ്മളെല്ലാം ഡയറക്റ്റ് കേരള PSCയുടെ ഒറിജിനൽ ക്വസ്റ്റ്യൻ പേപ്പറിൽ നിന്ന് തന്നെയാണ് ക്വസ്റ്റ്യൻസ് എടുത്തേക്കുന്നത്. കാരണം റെപ്പറ്റീഷൻസ് ഒരുപാട് വരുന്നതുകൊണ്ടാണ്. അതുപോലെ തന്നെ കുറേ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ജസ്റ്റ് പോസിബിളായിട്ടുള്ള പ്രോബബിലിറ്റി ഉള്ള ക്വസ്റ്റ്യൻസിൻ്റെ ഒരു വീഡിയോ ചെയ്യുന്നുണ്ട് ഓരോ മോഡ്യൂളിൻ്റെ. അപ്പോൾ തൽക്കാലം നമുക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നമുക്ക് വർക്കൗട്ട് ചെയ്ത് നോക്കാം. ഓക്കെ, വിച്ച് ഈസ് യൂസ് ടു കട്ട് എക്സ്റ്റേണൽ ത്രെഡ്. സ്ഥിരം ചോദിക്കുന്നൊരു ചോദ്യം ഒരുപാടുണ്ട്, ഈ പരീക്ഷയ്ക്ക് മനസ്സിലാവും. ഓർത്തണം, ഡൈയും ടാപ്പുമാണ് ത്രെഡ് കട്ട് ചെയ്യാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നത്, 2 എണ്ണം. ഓർത്തോണം, ഡൈയും ടാപ്പും. ടാപ്പ് ആക്ച്വലി നമുക്കറിയാം എന്താണ്, ഈ അകത്തോട്ടിടുന്ന അല്ലേ. ടാപ്പ് എന്ന് പറഞ്ഞാൽ ബോട്ടമിങ് ടാപ്പുണ്ട്, ഇൻ്റർമീഡിയറ്റ് ടാപ്പുണ്ട്, ഫസ്റ്റ് ടാപ്പുണ്ട്. അങ്ങനത്തെ ടൂളാണ് ടാപ്പ്. അപ്പം ടാപ്പ് എന്താണ്, അകത്തോട്ടിടുന്നതാണ്. അപ്പം നമുക്ക് ചോദിച്ചത് എക്സ്റ്റേണൽ ത്രെഡാണ്. അപ്പോൾ അതാണ് ഡൈ ആണ്. ടാപ്പ് ആൻഡ് റെഞ്ചാണോ? അല്ല. പൈപ്പ് റെഞ്ചാണോ? അല്ല. സ്പാനറാണോ? അല്ല. ഡൈ ആൻഡ് സ്റ്റോക്ക്. ആൻസർ ഡി. 11ൻ്റെ ആൻസർ. ക്വസ്റ്റ്യൻ നമ്പർ 4ൻ്റെ ആൻസർ ഡി. ഞാൻ ഈ നമ്പറായിരിക്കും മിക്കവാറും പറയുന്നത്, അത് നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. ഞാൻ ഈ നമ്പറേ പറയത്തുള്ളൂ കേട്ടോ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. ഷവൽ ഈസ് ഡെസിഗ്നേറ്റഡ് ബൈ ഇറ്റ്സ്. ഷവൽ എന്ന് പറയുമ്പോൾ എന്താണ്, നമുക്ക് മൺവെട്ടി അല്ലേ. മൺകോരി. ഷാർപ്പാണ് മൺവെട്ടി, മൺകോരിയാണ് ഷവൽ. നമ്മൾ പടം അറിയായിരിക്കും. ഷവൽ എന്ന് പറഞ്ഞ സാധനം, ഈ സാധനമാണ് ഷവൽ. അങ്ങനെ അറ്റത്തൊരു വാഴയിലൊക്കെ ഉണ്ട്. ഇതിനെ ഡെസിഗ്നേറ്റ് ചെയ്തിട്ടുള്ളത് നമ്മൾ എല്ലാവർക്കും അറിയാം, ഇതും വെച്ചിട്ടാണ് ഡെസിഗ്നേറ്റ് ചെയ്യുന്നത്. അപ്പോൾ വിഡ്ത്തും ലെങ്ത്തും, ലെങ്ത് ആൻഡ് വിഡ്ത്ത് ആൻഡ് വെയിറ്റ് അല്ല, ലെങ്ത് ആൻഡ് വിഡ്ത്ത്. 2 ലെങ്ത് ആൻഡ് വിഡ്ത്ത് ആണല്ലോ, അല്ല വെയിറ്റ് ആണല്ലോ, സോറി, കണ്ടോ വായിക്കുമ്പോൾ തെറ്റുന്നതാ. ലെങ്ത് ആൻഡ് വെയിറ്റ് അല്ല, ലെങ്ത് ആൻഡ് വിഡ്ത്ത് ആണ്, ലെങ്ത് മാത്രമല്ല. ഓക്കെ, അപ്പോൾ ആൻസർ ഈസ് സി. വിച്ച് പഞ്ച് ഈസ് യൂസ്ഡ് ഫോർ ലൊക്കേറ്റിംഗ് ഡ്രിൽ ഹോൾസ്. ഏതാണ്, നമുക്ക് ഡൗട്ടൊന്നും വേണ്ട, അത് സെൻറ്റർ പഞ്ച് തന്നെയാണ് അല്ലേ. ഹോളിൻ്റെ സെൻറ്റർ കണ്ടുപിടിക്കാം. അപ്പോൾ നമുക്ക് ഒരു ഹോൾ ഒരിടത്ത് ഡ്രിൽ ചെയ്യണം, അവിടെ നമ്മൾ ആ സെൻറ്റർ മാർക്ക് ചെയ്യുന്നതാണ് സെൻറ്റർ പഞ്ച്. ആ സെൻറ്റർ പേര് തന്നെ ഉണ്ടല്ലേ, ആ ഡ്രില്ലിൻ്റെ ഹോൾ ആണ് സെൻറ്റർ. അപ്പോൾ സെൻറ്റർ പഞ്ച്. അതുപോലെ തന്നെ നമ്മൾ സെൻറ്റർ പഞ്ച് എന്ന് പറഞ്ഞാൽ ആ ഹോളിൻ്റെ സെൻറ്റർ എടുക്കാൻ വേണ്ടിയിട്ടല്ല. സെൻറ്റർ പഞ്ച് എന്ന് പറയുന്നത് നമ്മൾ ഡെഡ് സ്റ്റോക്കും ലൈവ് സ്റ്റോക്കും, അല്ല ഡെഡ് സെൻറ്ററും ലൈവ് സെൻറ്ററും ഉണ്ടല്ലോ, ലെയ്ത്തിനകത്ത് പിടിപ്പിക്കുക. ആ സെൻറ്ററിൻ്റെ വെച്ചിട്ടാണ് സെൻറ്റർ പഞ്ച്. സെൻറ്റർ പഞ്ചിൻ്റെ ആംഗിൾ 90 ഡിഗ്രിയാണ്, ഓർത്തുകൊള്ളുക. ഇത് പഠിക്കാനായിട്ടൊരു എളുപ്പമാർഗ്ഗമുണ്ട്, PDC എന്ന് പഠിച്ചാൽ മതി. PDC. 3 ടൈപ്പ് പഞ്ചുകളാണ്. അപ്പം നമുക്ക് കുറച്ച് കാര്യങ്ങൾ പഞ്ചിനെ പറ്റി നമുക്ക് പറയാം. 3 ടൈപ്പ് പഞ്ചുകളുണ്ട്. ഓക്കെ, PDC എന്നറിയപ്പെടും. P എന്ന് പറയുമ്പം എന്താണ്, പ്രിക്ക് പഞ്ച്. പ്രിക്ക് പഞ്ച് എന്ന് പറയുമ്പോൾ ജസ്റ്റ് വിറ്റ്നസ് മാർക്കുകൾ, ജസ്റ്റ് നമുക്ക് ഒരു വർക്ക് പീസിൻ്റെ മുകളിൽ കുറച്ച് മാർക്കുകൾ ഇടണം, വിറ്റ്നസ് മാർക്ക്. ആ മാർക്ക് ഇടുന്നതിന് വേണ്ടിയിട്ടാണ് പ്രിക്ക് പഞ്ച് ഉപയോഗിക്കുന്നത്. അതിൻ്റെ എന്ന് പറയുമ്പോൾ 30 ഡിഗ്രിയാണ്. അടുത്തതാണ് ഡോട്ട് പഞ്ച്, PDC. ഓക്കെ, ഡോട്ട് പഞ്ച് എന്ന് പറയുമ്പോൾ വേറെ ഒന്നുമല്ല, അത് ഒരു ടൈപ്പ് ഓഫ് പ്രിക്ക് പഞ്ചാണ്. 60 ഡിഗ്രിയുള്ള പ്രിക്ക് പഞ്ചുകളെ നമ്മൾ ഡോട്ട് പഞ്ച് എന്ന് പറയും. C ആണ് സെൻറ്റർ പഞ്ച്.
സെൻറ്റർ പഞ്ച് എത്ര അപ്പം 90 ഡിഗ്രി. അപ്പം 30, 60, 90 എന്ന് പഠിച്ചോളുക. അതാണ് ഡോട്ട് പഞ്ചിനെ പറ്റി പറഞ്ഞ്. പ്രിക് പഞ്ചിനെ പറ്റി ഹോളോ പഞ്ച് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് നമുക്ക് മെറ്റൽ ഷീറ്റുകളിൽ നമുക്ക് റൗണ്ട് ഹോൾസ് എടുക്കാനും അതുപോലെ കോയിൻ ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നതാണ് ഹോളോ പഞ്ച്. അത് വലിയ അത്യാവശ്യം, അത് അത്ര ഇമ്പോർട്ടൻ്റ് അല്ല, ടൈപ്പ് ഓഫ് പഞ്ചാണ്. പക്ഷേ മെയിൻ ടൈപ്സ് ഓഫ് പഞ്ച് എന്ന് പറയുമ്പോൾ 3 എണ്ണമാണ്. അത് ഇനി ഒരു ക്വസ്റ്റ്യൻ വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ഇതിനകത്ത് പഠിക്കാനുള്ളത്. അപ്പോൾ ആൻസർ 32 ആൻസർ ഈസ് എ. വിച്ച് ഫയൽ ഈസ് യൂസ്ഡ് ടു ബ്രിങ് ദ മെറ്റീരിയൽ ടു ആക്യുറേറ്റ് സൈസ് വിത്ത് ഹൈ ഡിഗ്രി ഓഫ് ഫിനിഷ്? ഏതാണ്? സ്മൂത്ത് ഉണ്ട്, ഡെഡ് സ്മൂത്ത് ഉണ്ട്, റാസ്പ് കട്ടുണ്ട്, സെക്കൻഡ് കട്ടുണ്ട്. ഓക്കെ, ഇനി അതിൽ നമ്മൾ പറഞ്ഞിരിക്കേണ്ട കാര്യം എന്ന് പറയുമ്പോൾ ഏറ്റവും ആക്യുറേറ്റ് സൈസ് ഹൈ ഡിഗ്രി ഫിനിഷുമാണ്. ആക്യുറേറ്റ് സൈസും ഹൈ ഡിഗ്രി ഫിനിഷ് വരുന്നത് ഒബ്വിയസ്ലി അതെന്താണ്? ഡെഡ് സ്മൂത്ത് ഫയലിലാണ് ഹൈ ഡിഗ്രി ഓഫ് ഫിനിഷ് വരുന്നത്. അപ്പം 32 ആൻസർ ഡി ആണ്. ഇനി നമുക്ക് കുറച്ച് ഇതിനെപ്പറ്റി പറയാമല്ലോ. ഫയൽസ് മെയിനായിട്ട് 5 തരമാണുള്ളത്. റഫ്, ബസ്റ്റാർഡ്, സെക്കൻഡ് കട്ട്, സ്മൂത്ത്, ഡെഡ് സ്മൂത്ത്. ആ പേര് തന്നെ ഉണ്ട്. റഫ് എന്ന് പറയുമ്പം റഫായിട്ട് കട്ട് ചെയ്യുന്നത്. ബസ്റ്റാർഡ് എന്ന് പറയുമ്പോൾ ബസ്റ്റാർഡും റഫാണ്. ഈ ചിലയിടത്ത് ഈ റഫ് എന്നുള്ള ക്ലാസിഫിക്കേഷൻ ചിലയിടത്ത് കാണാറില്ല. അപ്പോൾ ബസ്റ്റാർഡും റഫ് തന്നെയാണ്. റഫ് എന്ന് പറയുമ്പോൾ ഹൈ MRR, മെറ്റീരിയൽ റിമൂവൽ റേറ്റ് ഹൈ ആണ്. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളാണ് ബസ്റ്റാർഡ്. സെക്കൻഡ് കട്ട് ഫയലിനെ പറ്റി പറയുമ്പം അത് ബ്രിങ്ങിങ് ക്ലോസ് ടു ആക്യുറസി. ഓക്കെ, ക്ലോസ് ആക്യുറസിയിലോട്ട് ക്ലോസ് ടു ഫിനിഷാണ് കേട്ടോ. ക്ലോസ് ടു ഫിനിഷിങ്ങിൻ്റെ അടുത്ത് വരെ എത്തുന്നതാണ് സെക്കൻഡ് കട്ട്. സ്മൂത്ത് എന്ന് പറയുമ്പോൾ ഫിനിഷ് ചെയ്യുന്നതാണ്. ഇത് ആക്യുറേറ്റ് ആൻഡ് ഹൈ ഡിഗ്രി ഓഫ് ഫിനിഷ്. ഇതാണ് എന്താണ് ഈ ഫയലുകളുടെ കുറച്ച് ഡീറ്റെയിൽസ്. ഇനിയും കുറച്ച് ഫയലുകളെ പറ്റിയിട്ട് വരുന്നുണ്ട്. അതൊക്കെ നമുക്ക് ആ ക്വസ്റ്റ്യൻ വരുന്നതനുസരിച്ച് പഠിക്കാം. അപ്പോൾ ഇത്രയും ഓർത്തിരിക്കുക ഏതൊക്കെ ടൈപ്പ് ഫയലാണ്. റഫ്, ബസ്റ്റാർഡ്, സെക്കൻഡ് കട്ട്, സ്മൂത്ത്, ഡെഡ് സ്മൂത്ത്. ഇത് പഠിച്ചിരിക്കുക കേട്ടോ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. വൈൽ ഗ്രൈൻഡിങ് മെറ്റൽ പാർട്ടിക്കിൾസ് ആർ ഗെറ്റ് ക്ലോഗ്ഡ് ഇൻ ടു ദ ഗ്രൈൻഡിങ് വീൽ. ഗ്രൈൻഡിങ് വീലിനകത്ത് കയറുന്ന പ്രോസസ്സിന് പറയുന്ന പേരെന്താണ്? ലോഡിങ്. ഗ്ലേസിംഗ് എന്ന് പറയുമ്പോൾ എന്താ? ഗ്രൈൻഡിങ് വീലിൻ്റെ മുകളിലുള്ള ആ എന്താ ഇതുണ്ടല്ലോ പാർട്ടിക്കിൾസ്, ആ പാർട്ടിക്കിൾസ് സ്മൂത്ത് ആവുന്ന, ഐ മീൻ ഗ്ലേസ് ആവും, തിളങ്ങും. അതിന് പറയുന്നതാണ് ഗ്ലേസിങ്. ഇത് ശരിയാക്കുന്നതിന് പറയുന്നവരാണ് ഡ്രസ്സിങ്. ട്രൂയിങ് എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ കുറേ ഉപയോഗിച്ച് കഴിയുമ്പം ഈ ഗ്രൈൻഡിങ് വീലിൻ്റെ ആ റൗണ്ട് ഷേപ്പ് മാറി ചരിഞ്ഞൊക്കെ പോകും, ചിലപ്പോൾ ഇങ്ങനെയൊക്കെ ആവും. അന്നേരം അതിനെ വീണ്ടും തിരിച്ച് ഇതേ ഷേപ്പിലോട്ട് ആക്കുന്നതിന് പറയുന്നവരാണ് ട്രൂയിങ്. അപ്പം നമ്മുടെ ആൻസർ എന്താണ്? 43 ആൻസർ എ. ഓക്കെ, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നമ്പർ 9. വിച്ച് സോ ഈസ് യൂസ്ഡ് ഫോർ കട്ടിങ് ഷാർപ്പ് കോർണേഴ്സ്? ഷാർപ്പ് കോർണേഴ്സ് നമ്മൾ സോ ആക്ച്വലി നമ്മുടെ അത്രയും ഇമ്പോർട്ടൻ്റ് അല്ല. സോ ഉണ്ട്, എന്നാലും സോയിൽ നമുക്ക് വരുന്നതെന്ന് പറയുമ്പം എന്താണ്? ടൈപ്പ് ഓഫ് പിച്ച് കാര്യങ്ങൾ. അത് സോയ വലിയ മറ്റേ സോ ഉണ്ട് കേട്ടോ. സോയുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതുണ്ട്, പിച്ചും കാര്യങ്ങളൊക്കെ ഉണ്ട്. 3 ടൈപ്പ് സോ ഉണ്ട്. എന്താണ്? കോഴ്സ്, പിന്നെ മീഡിയം, ഫൈൻ. ഇതിൻ്റെ പിച്ച് എന്ന് പറയുമ്പോൾ ഇത് 1.8, ഇത് 0.8. അപ്പോൾ ഇത് അതിനിടയ്ക്ക് 1.8 to 0.8 മീഡിയം. ഓക്കെ, ഇത്രയാണ്. ഇത് പിച്ചാണ് ഇത് കേട്ടോ. ഇതൊക്കെ ഓർത്തിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണേ. 3 ഇത് പിച്ച് വെച്ചിട്ട് നമ്മൾ 3ആയിട്ട് സോയ ഡിവൈഡ് ചെയ്യും. ഇത് ഹാക്സോ ആണ് ആക്ച്വലി. അത് നമുക്ക് ഹാക്സോയും സോയും എല്ലാം ഏകദേശം ഇത് വരുത്താം, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതിനകത്ത് നമുക്ക് കോമ്പസ് സോ, ഫ്രെറ്റ് സോ, പാഡ് സോ ഇതൊന്നും നമ്മൾ ആക്ച്വലി കേട്ടിട്ടുണ്ടാവും, അത്രയും ഇമ്പോർട്ടൻ്റ് അല്ല. പക്ഷേ കോപ്പിംഗ് സോ നമ്മൾ കേട്ടിട്ടുണ്ട്. കാരണം എന്താ? ഷോർപ്പ് കോർണേഴ്സ് പഠിക്കാൻ, ഷാർപ്പ് കോർണേഴ്സ് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കോപ്പിംഗ് സോ ഉപയോഗിക്കുന്നത് പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് 51 ആൻസർ എ ആണ്. അപ്പോൾ ഇത് ഓർത്തിരിക്കുക കേട്ടോ. ഇത് ആക്ച്വലി അത്രയും നമ്മൾ ഇൻഡെപ്തിൽ പഠിക്കുന്ന സാധനമല്ല. റാൻഡമായിട്ട് ചോദിക്കുന്ന ചില ചോദ്യങ്ങൾ, അതായത് റാങ്ക് ഡിസൈഡ് ചെയ്യുന്ന ചോദ്യങ്ങളൊന്നാണ്. അപ്പോൾ അത് കോപ്പിംഗ് സോ. അപ്പോൾ 51 ആൻസർ ഈസ് എ. അപ്പോൾ 10ാമത്തെ ക്വസ്റ്റ്യനിലേക്ക് കിടക്കാം. വിച്ച് ടാപ്പ് ഈസ് യൂസ് ടു ഫിനിഷ് ദ ത്രെഡ്സ് ഓഫ് ബ്ലൈൻഡ് ഹോൾസ് ഓഫ് കറക്റ്റ് ഡെപ്ത്? ഓക്കെ, കറക്റ്റ് ഡെപ്തിൽ ഫിനിഷ് ചെയ്യാനാണ് ചോദിച്ചിരുന്നത്. ടേപ്പർ ടാപ്പ് എന്ന് പറയുമ്പോൾ ആദ്യത്തെ ഫസ്റ്റ് കട്ടിനാണ് ടേപ്പർ ടാപ്പ് ഉപയോഗിക്കുന്നത്. ഇൻ്റർമീഡിയറ്റ് ടാപ്പും സെക്കൻഡ് കട്ടിനാണ് ഉപയോഗിക്കുന്നത്. ടാപ്പുകൾ 3 ടൈപ്പ് ടാപ്പ് ഉണ്ടെന്ന് നമുക്കറിയാം. ഏതാ? ടേപ്പർ ടാപ്പ്, ഇൻ്റർമീഡിയറ്റ് ടാപ്പ്, ബോട്ടമിങ് ടാപ്പ്. ഈ ടേപ്പർ ടാപ്പ് തന്നെയാണ് ഫസ്റ്റ് ടാപ്പ്. അപ്പോൾ നമ്മൾ നോക്കേണ്ട കാര്യമില്ല. ടേപ്പർ ടാപ്പ് തന്നെയാണ് ഫസ്റ്റ് ടാപ്പ്. ബോട്ടമിങ് ടാപ്പ് അപ്പം എന്താണ്? ഫിനിഷ് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന ഏതാണ്? ഒബ്വിയസ്ലി ബോട്ടമിങ് ടാപ്പാണ്. ആൻസർ ഈസ് സി. വിച്ച് ടോങ്സ് ആർ യൂസ്ഡ് ഫോർ ഹോൾഡിംഗ് ബാർസ് വെർട്ടിക്കലി? നോക്കണം, ബാറാണ് വെർട്ടിക്കലാണ്. റോഡും ബാറും തമ്മിലുള്ള വ്യത്യാസം
അത് ആക്ച്വലി നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമില്ല. എന്നിരുന്നാലും ഓർത്തോളൂ, റോഡ് എപ്പോഴും മിക്കവാറും എല്ലാം സിലിണ്ടറിക്കലും ബാർ എപ്പോഴും മിക്കവാറും സ്ക്വയറും ആയിരിക്കും, അല്ലെങ്കിൽ റെക്റ്റാങ്കുലർ ക്രോസ് സെക്ഷൻ ആയിരിക്കും ബാർ. അതല്ല ബേസിക് ഡിഫറൻസ് ലെങ്ത് ഒക്കെ വെച്ചിട്ടാണ്. എന്നിരുന്നാലും ഞാൻ ഓർത്തോളാം. അപ്പോൾ ബാറാണ് ചോദിക്കുന്നത്, വെർട്ടിക്കലാണ് ചോദിക്കുന്നതെങ്കിൽ ഓർത്തോളാം, ബാറാണ് വെർട്ടിക്കലാണെന്നെങ്കിൽ വെർട്ടിക്കലായിട്ട് ഹോൾഡ് ചെയ്യുന്നത് എപ്പോഴും ഹോളോ ടോങ്സ് ആണ്. നമ്മൾ ഡൗട്ട് വരും, അല്ല ഹോളോ ടോങ്സ് അല്ല, സോറി, റൗണ്ട് ടോങ്സ് ആണ് കേട്ടോ, ഓർത്തോണം. റൗണ്ട് ടോങ്സ് ആണ് ആൻസർ. അപ്പോൾ എ ആണ് ആൻസർ. ഡൗട്ട് വരരുത്, അതാ ഞാൻ എനിക്കിപ്പോൾ ഡൗട്ട് വന്നതാണ്. ഹോളോ ടോങ്സ് അല്ല. ഹോളോ ടോങ്സ് നമ്മൾ ഉപയോഗിക്കുന്നത് ഹൊറിസോണ്ടലായിട്ട് പിടിക്കാനാണ് ഹോളോ ടോങ്സ്. ഓക്കെ, ഹൊറിസോണ്ടലായിട്ട് പിടിക്കാനാണ് നമ്മൾ ഹോളോ ടോങ്സ് ഉപയോഗിക്കുന്നത്. ഓർത്തോളം ഹോ എന്ന് ഓർത്താൽ മതി, ഹൊറിസോണ്ടൽ ഹോളോ. അപ്പോൾ വെർട്ടിക്കൽ റൗണ്ട്. കാരണം ഹോളോ നമ്മുടെ മനസ്സിൽ നമുക്ക് അങ്ങനെ വരത്തുള്ളൂ. അതായത് ഇപ്പോൾ ഏകദേശം മനസ്സിലായല്ലോ, ഹൊറിസോണ്ടലാണെങ്കിൽ ഹോളോ, വെർട്ടിക്കലാണെങ്കിൽ റൗണ്ട്. ഓക്കെ, ഇതാണ് ടോങ്സിൻ്റെ ക്വസ്റ്റ്യൻ. വിച്ച് ഈസ് കോമൺലി കോൾഡ് ആസ് തമ്പ് നട്ട്. തമ്പ് നട്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? നമുക്ക് തമ്പ് നട്ട് എന്ന് പറഞ്ഞാൽ വിങ് നട്ടല്ല, ഓർത്തോണം. തമ്പ് നട്ട് എന്ന് പറഞ്ഞാൽ നമ്മുടെ മൈക്രോമീറ്ററിന്, അതിൽ നമ്മൾ മൈക്രോമീറ്റർ അഡ്ജസ്റ്റ് ചെയ്യുന്ന ഒരു നട്ടുണ്ടല്ലോ, മറ്റതിങ്ങനെ നെറൽ ചെയ്തേക്കുന്നത്, ആ നട്ടിൻ്റെ വരുന്ന പേരാണ് ഏത്? തമ്പ് നട്ട്. അതായത് ഫ്രീക്വൻറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് വേണമെന്ന നട്ടാണ് തമ്പ് നട്ട്. എപ്പോഴും അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ അതിന് തമ്പ് വെച്ചിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റണം, അല്ലാതെ വേറെ ടൂൾ വെച്ചിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ നമുക്ക് ഇടവരരുത്. അങ്ങനെയുള്ള ഫ്രീക്വൻറ്റ് അഡ്ജസ്റ്റ്മെൻറ്റ് വരുന്നിടത്താണ് തമ്പ് നട്ട്. ഫ്രീക്വൻറ്റ് ഫിക്സിങ് ആൻഡ് റിമൂവിങ്, അതായത് ഊരുകയും ഇടുകയും, ഫ്രീക്വൻ്റ് ആയിട്ട് ഊരുകയും ഇടുകയും വേണമെന്നിടത്ത് നമ്മൾ ഉപയോഗിക്കുന്ന നെറ്റാണ് വിങ് നെട്ട്. അപ്പം ഇത് തമ്പ് നെട്ട് എന്ന് പറയുമ്പോൾ എന്താണ്? ടീ നെട്ടാണോ? അല്ല. ക്യാപ്പ് നെട്ടാണോ? അല്ല. സെൽഫ് ലോക്കിംഗ് നെട്ടും അല്ല. എന്താണ്? നെർൽ നെട്ടാണ് ആൻസർ. 76ൻ്റെ ആൻസർ സി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, വിച്ച് ജിസൽ ഈസ് യൂസ്ഡ് ഫോർ സ്ക്വയറിംഗ് മെറ്റീരിയൽസ് അറ്റ് ദ കോർണർ. സ്ക്വയറിംഗ് മെറ്റീരിയൽസ് അറ്റ് കോർണർ ഏതാണ്? ഡയമണ്ട് അല്ലേ? ഡയമണ്ട് പോയിന്റ് ജിസലാണ് സ്ക്വയറിംഗ് മെറ്റീരിയൽ അറ്റ് ദ കോർണർ. വെബ് ജിസൽ എന്തിനാണ് ഉപയോഗിക്കുന്നത്? കുറേ ഹോളുകൾ ചെയ്തിട്ട് ഈ ഹോളുകളെ തമ്മിൽ ജോയിൻ ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന വെബാണ് വെബ് ചിസൽ. അതായത് നമുക്ക് സ്ട്രൈറ്റ് ആയിട്ട് കട്ട് ചെയ്യണം, മെറ്റൽ സ്ട്രൈറ്റ് ആയിട്ട് കട്ട് ചെയ്യണമെങ്കിൽ അത് ഉപയോഗിക്കുന്നതാണ് വെബ് ചിസൽ. ഫ്ലാറ്റ് ചിസൽ എന്ന് പറയുമ്പോൾ എന്താണ്? ഫ്ലാറ്റ് ചിസൽ ബേസിക് ആയിട്ടുള്ള ഓപ്പറേഷൻ സോഫ്റ്റ് മെറ്റീരിയൽസും പിന്നെ കാസ്റ്റ് ചെയ്യണം, അതിനാണ് ഫ്ലാറ്റ് ചിസൽ ഉപയോഗിക്കുന്നത്. ക്രോസ് കട്ട് ചിസൽ എന്ന് പറഞ്ഞാൽ, ക്രോസ് കട്ട് ചിസൽ നമുക്ക് അത്യാവശ്യമില്ല, ഐ മീൻ നമുക്ക് അത്രയും ഇമ്പോർട്ടൻ്റ് അല്ല. അപ്പം ഈ ഓർത്തിരിക്കുക, ഡയമണ്ട് പോയിന്റ് ചിസലാണ് നമ്മുടെ സ്ക്വയറിംഗ് മെറ്റീരിയൽസ് അറ്റ് ദ കോർണർ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് കിടന്നു. നമ്മൾ മറ്റേ എത്ര ചെയ്ത് ഒരു ക്വസ്റ്റ്യൻ പേപ്പറിലുണ്ടായിരുന്ന ചോദ്യങ്ങളാണ്. അടുത്ത ക്വസ്റ്റ്യൻ പേപ്പറിലേക്ക് കിടന്നു. ഇത് മലയാളമാണ്. ക്വസ്റ്റ്യൻ നമ്പർ 14 മലയാളം. നമ്മുടെ കുറച്ച് പരീക്ഷകളുണ്ടായിരുന്നു, 4-5 പരീക്ഷകൾ പ്ലംബറിൻ്റെ മലയാളമായിരുന്നു. അതിനകത്ത് ഞാൻ ക്വസ്റ്റ്യൻസ് എടുത്തിട്ടുണ്ട്. ഫെറൂൾ നിർമ്മിച്ചിരിക്കുന്നത് ഏത് ലോഹം കൊണ്ടാണ്? ഏത് ലോഹമാണ് ഫെറൂൾ? ഫെറൂൾ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ഈ ചിസലിൻ്റെയൊക്കെ അറ്റത്ത് ഹാൻഡിൽ, വുഡൻ ഹാൻഡിലുള്ള എല്ലാത്തിൻ്റെ ഈ വുഡൻ ഹാൻഡിലും അതിൽ നിന്ന് ഒരു ടൂളായിരിക്കും ഇരിക്കുന്നത് അല്ലേ. അപ്പം ഏതായാലും ഈ അറ്റത്ത് വരുന്ന ഒരു മെറ്റൽ പീസാണ് എന്ത്? ഫെറൂൾ എന്ന് പറയുന്നത്. ഈ വുഡ് പൊട്ടിപ്പോയിരിക്കാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതാണ് ഫെറൂള്. ഫെറൂൾ നിർമ്മിച്ചിരിക്കുന്ന ഏതാണ്? പിച്ചള, ബ്രാസാണ് അല്ലേ. ഫെറൂൾ ഈസ് മെയ്ഡപ്പ് ഓഫ് ബ്രാസ്. ഓർത്തോളാം, ഫെറൂൾ ഈസ് മെയ്ഡപ്പ് ഓഫ് ബ്രാസ്. അപ്പോൾ ആൻസർ സി ആണ്. ഓക്കെ, ബ്രാസാണ്. പിച്ചള അറിയാമല്ലോ, കുറേ പേർക്ക് അറിയായിരിക്കും, എന്നാലും ഓർത്തിരിക്കുക, ബ്രാസാണ് ഫെറൂൾ. 1 ഇഞ്ച് എന്ന് പറഞ്ഞാൽ എത്ര മില്ലിമീറ്റർ ആണ്? ഇത് ആക്ച്വലി മെഷർമെൻറ്റിനകത്ത് വരുന്നത് എത്ര mm ആണ്? 25.4 mm ആണ്, അല്ലെങ്കിൽ 2.54 സെൻറ്റിമീറ്റർ ആണ് 1 ഇഞ്ച്. അപ്പോൾ ആൻസർ ബി. ഏത് പ്രതലത്തിലാണ് പെർഷ്യൻ ബ്ലൂ? ഓക്കെ, പെർഷ്യൻ ബ്ലൂ എന്താണ്? മാർക്കിംഗ് മീഡിയ ആണ് അല്ലേ. മാർക്കിംഗ് മീഡിയാസ് ഏതൊക്കെയാണെന്ന് അതൊക്കെ നോക്കാകുമ്പം പെർഷ്യൻ ബ്ലൂ ഉപയോഗിക്കുന്നത് ഫയൽ ചെയ്ത് ഫിനിഷ് ചെയ്ത പ്രതലത്തിലാണ് ഉപയോഗിക്കുന്നത്. ഓക്കെ, പരുക്കൻ പ്രതലം റഫ് സർഫസിൽ എന്താ ഉപയോഗിക്കുന്നത്? റഫ് സർഫസിലും കാസ്റ്റ് ചെയ്ത സർഫസുകളിലും ഉപയോഗിക്കുന്നത് രണ്ടും ഒന്ന് തന്നെ. കാസ്റ്റ് ചെയ്തതാണ് പരുക്കൻ സർഫസ്. ഇത് രണ്ടിടത്തും ഉപയോഗിക്കുന്നത് എന്താണ്? വൈറ്റ് വാഷാണ്. ഓക്കെ, വൈറ്റ് വാഷ് എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ചോക്ക് പൊടിയാണ്. ഇത് ഉപയോഗിക്കുന്നത് റഫ് സർഫസുകളിലാണ് വൈറ്റ് വാഷ് ഉപയോഗിക്കുന്നത്. പെർഷ്യൻ ബ്ലൂ എന്ന് പറഞ്ഞാൽ, പെർഷ്യൻ ബ്ലൂ എന്താണ്? പെർഷ്യൻ ബ്ലൂ ഉപയോഗിക്കുന്നത് ഫയൽഡ് ഓർ സ്മൂത്ത് ഓർ ഫിനിഷ്ഡ് സർഫസിൽ ഉപയോഗിക്കുന്ന ഒരു എന്താണ്, കുറച്ച് ടൈം എടുക്കും. ടേക്ക് ടൈം ടു ഉണങ്ങാനായിട്ട്. ഓക്കെ, ടേക്ക് ടൈം ടു ഡ്രൈ. അടുത്തുള്ളത് സെല്ലുലോസ് ലാക്കർ.
ഈ സെല്ലുലോസ് ലാക്കർ എന്ന് പറയുന്ന സാധനം എന്ന് പറഞ്ഞാൽ സെയിം ഇതേ ഉപയോഗം തന്നെ. ബാക്കിയുള്ള എല്ലാം സ്മൂത്ത് സർഫസ് ആണ്. ഇതിനകത്തിൽ സെല്ലുലോസ് ലാക്കറും ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ് നമ്മൾ ജസ്റ്റ് ഇതിനകത്തിൽ പ്രഷ്യൻ ബ്ലൂ ആണ് ചോദിച്ചേക്കുന്നതുകൊണ്ടാണ് നമ്മൾ ഫിനിഷ് ചെയ്ത സർഫസ്. സെല്ലുലോസ് ലാക്കറും ഫിനിഷ്ഡ് സർഫസിൽ തന്നെ ഉപയോഗിക്കുന്നതാണ്. പക്ഷേ ഓർത്തോണം, ഇതാണ് ക്വിക്ക് ഡ്രൈയിങ് സെല്ലുലോസ് ലാക്കറാണ്. അടുത്ത വൈറ്റ് വാഷ് കഴിഞ്ഞു, പ്രഷ്യൻ ബ്ലൂ കഴിഞ്ഞു, സെല്ലുലോസ് ലാക്കർ കഴിഞ്ഞു. പിന്നുള്ളതാണ് കോപ്പർ സൾഫേറ്റും ഒരു മാർക്കിംഗ് മീഡിയമാണ്. അതും ഫിനിഷ്ഡ് സർഫസിലാണ് ഉപയോഗിക്കുന്നത്. അതിൻ്റെ കുഴപ്പമെന്ന് പറഞ്ഞാൽ പോയിസണസ് ആയിട്ടുള്ള മാർക്കിംഗ് മീഡിയ ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോപ്പർ സൾഫേറ്റാണ്. ഓക്കെ, ഇത്രയാണ് നമുക്ക് മാർക്കിംഗ് മീഡിയ നമുക്ക് ചോദിക്കുന്ന ഇത്രയും ചോദ്യങ്ങളാണ് സാധാരണ വരുന്നത്. ഇത്രയും കാര്യങ്ങൾ പഠിച്ചിരുന്നാൽ മതി മാർക്കിംഗ് മീഡിയയിൽ. എന്തായാലും ഒരു ചോദ്യം നമുക്ക് പ്രതീക്ഷിക്കാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ. ഇതിൻ്റെ ആൻസർ എ ആണ്. ഡ്രില്ലിംഗ് മെഷീനിൽ നിന്നും ഡ്രില്ലുകളിൽ നിന്ന് സോക്കറ്റുകളെ ഇളക്കിയെടുക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? ഒരു വെഡ്ജ് പോലിരിക്കുന്ന ഒരു സാധനമാണ്. നമ്മൾ ഒരു ഡ്രിൽ ചക്കിൽ ഇവിടെ ഇങ്ങനെ ഒരു സ്ലോട്ട് ഉണ്ടാവും. അന്നേരം ഇവിടുന്ന് താഴോട്ടാണ് നമ്മുടെ ഡ്രില്ല് വരുന്നത്. ഓക്കെ, ഡ്രില്ല് താഴോട്ട് വരുന്നത്. അപ്പോൾ ഈ സാധനം നമ്മൾ അകത്തോട്ട് ഡ്രിഫ്റ്റ് എന്ന് പറയുന്നത്. ഈ ഡ്രിഫ്റ്റ് നമ്മൾ ആ ഹോളിനകത്തോട്ട് ഞെക്കിയിട്ട് 2 തട്ട് കൊടുക്കുമ്പം ഇത് താഴോട്ടിഞ്ഞ് ഇളകി വരും. ഓക്കെ, അതിനാണ് ഡ്രിഫ്റ്റ് എന്ന് പറയുന്നത്. ഡ്രില്ലിംഗ് മെഷീനിൽ നിന്ന് ഡ്രില്ലുകളെ സോക്കറ്റുകളെ ഇറക്കിയെടുക്കാനായിട്ട് ഉപയോഗിക്കുന്നതാണ് ഡ്രിഫ്റ്റാണ് ആൻസർ. 41 ആൻസർ ബി. 12 ഇഞ്ച് ടെനൻസോ. ഓക്കെ, 12 ഇഞ്ച് ടെനൻസോയാണ് ചോദിച്ചേക്കുന്നത്. 12 ഇഞ്ച് എന്ന് പറയുമ്പോൾ ടെനൻസോയിൽ ആക്ച്വലി ഓരോ ഇഞ്ചായിരിക്കും ഒരു ടീ. വലിയ സോ ആണ്. ഓരോ ഇഞ്ചാണ് ഒരു ടീത്ത്. നമുക്ക് 12 to 16 ആണ് സാധാരണ വരുന്നത്. 12 to 16 ആണ്. നമുക്ക് ഈ വശം വന്നേക്കുന്നത് 12 to 14 ആണ്. ടെനൻസോയിൽ ഇതിനകത്ത് കീ വന്നിരുന്നത് എ ആണ്. അപ്പം അത് തന്നെ പഠിച്ചിരുന്നാൽ മതി, കാരണം ഇതെല്ലാം ഫൈനൽ കീ ആണ്. അപ്പം ടെനൻസോ 12 ഇഞ്ചാണെങ്കിൽ 12 to 14 ടീത്ത് എന്നുള്ളത് അറിഞ്ഞിരിക്കുക കേട്ടോ. ഈ മലയാളം ക്വസ്റ്റ്യൻ പേപ്പറിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ ഇതേ ക്വസ്റ്റ്യൻസ് ഇംഗ്ലീഷിലും ചോദിക്കാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലാണ് കേട്ടോ. അതുകൊണ്ട് മലയാളം ക്വസ്റ്റ്യൻസ് കൂടുതൽ പഠിക്കുന്നതാണ് നല്ലത്. ബസ്റ്റാർഡ് ഫയൽ നമ്മൾ പഠിച്ചാണല്ലേ. ബസ്റ്റാർഡ് ഫയലിംഗ് എന്ത് വർക്കിനാണ് ഉപയോഗിക്കുന്നത്? ഫിനിഷിംഗ് വർക്ക് ആണ് ഉപയോഗിക്കുന്നത്. ശരിയാണ്. മെറ്റലുകൾ മുറിക്കാൻ, ഫയൽ മുറിക്കാൻ പറ്റത്തില്ലല്ലോ. പരുക്കൻ പ്രതലങ്ങൾ ഫയൽ ചെയ്യാൻ അത് ഉപയോഗിക്കാറുണ്ടല്ലേ, ജനറൽ ഫയലിംഗ് വർക്കുകൾ. അപ്പം ഇതിനതിൽ തമ്മിൽ ഏറ്റവും പരുക്കൻ പ്രതലങ്ങൾ ഉപയോഗിക്കാറുണ്ട്. ഫിനിഷിംഗ് റഫ് ഫിനിഷാണ്, ഫൈനൽ ഫിനിഷ് അല്ല, റഫ് ഫിനിഷാണ്. അപ്പോൾ ഇത് വരത്തില്ല. വെറും റഫായിട്ടുള്ളത് ഉപയോഗിക്കുന്നത് ഏതാണ്? റഫ് കട്ടാണ് അല്ലേ, റഫായിട്ടുള്ള. അപ്പം റഫ് എന്നുള്ള ആദ്യത്തേത്, അപ്പോൾ അതും ആയിരിക്കത്തില്ല ജനറൽ ഫയലിംഗ് വർക്ക്. ഓക്കെ, ബസ്റ്റാർഡ് ഫയൽസ് ആർ യൂസ്ഡ് ഇൻ ജനറൽ ഫയൽ. നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ഫയലുകൾ ഏതാണ്? ബസ്റ്റാർഡ് ഫയലുകളാണ്. അപ്പോൾ 44 ആൻസർ ഈസ് ഡി. പഞ്ചുകൾ പ്രധാനമായി എത്ര തരം ഉണ്ട്? നമ്മൾ പഠിച്ചു 3 തരം. ഏതൊക്കെയാണ്? പി, ഡി, സി. പ്രിക്ക്, ഡോട്ട്, സെൻറ്റർ. പൈപ്പുകളുടെ പുറത്തെ വ്യാസം എടുക്കാൻ ഉപയോഗിക്കുന്ന കാലിപ്പർ. പുറത്തുള്ളത് ഏതാണ്? പുറത്തുള്ള കാലിപ്പർ ഏതാണ്? പുറത്തുനിന്ന് ഇങ്ങനെ എടുക്കുന്ന കാലിപ്പർ ഏതാണ്? ഔട്ട്സൈഡ് കാലിപ്പർ. അകത്തുള്ളതാണെങ്കിലോ ഇൻസൈഡ് കാലിപ്പർ. ജെന്നി കാലിപ്പർ എന്ന് പറഞ്ഞാൽ എന്താണ്? ഹെർമാഫ്രോഡൈറ്റ് കാലിപ്പർ എന്നും പറയും. അതുപോലെ തന്നെ ഓഡ് ലെഗ് കാലിപ്പർ എന്ന് പറയും. അങ്ങനെ പല പേരുണ്ട്. ഓഡ് ലെഗ് കാലിപ്പർ, അത് ഒരു ലെഗ് സ്ട്രെയിറ്റും മറ്റേ ലെഗിൽ നമുക്ക് മടക്കാനും പറ്റുന്ന ഒരു കാലിപ്പറാണ് ഏത്? ഹെർമാഫ്രോഡൈറ്റ് കാലിപ്പർ അല്ലെങ്കിൽ ജെന്നി കാലിപ്പർ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ആൻസർ എന്ന് പറയുമ്പോൾ ആൻസർ ബി ആണ്. 56 ആൻസർ ബി. ഫ്ലാറ്റ് ഡ്രില്ലിൻ്റെ കട്ടിങ് ആംഗിൾ. ഫ്ലാറ്റ് ഡ്രില്ലിൻ്റെ കട്ടിങ് ആംഗിളാണ് ചോദിക്കുന്നത്. ഫ്ലാറ്റ് ഡ്രില്ലിൻ്റെ ഫ്ലൂട്ട് ആംഗിൾ അല്ലെങ്കിൽ ഫ്ലൂട്ട് ആംഗിൾ എന്ന് പറയുമ്പോൾ എത്രയാണ്? 0 ആണ്. ഫ്ലാറ്റ് ആണല്ലേ, അതിന് 0 ആണ്. അപ്പോൾ അതിൻ്റെ കട്ടിങ് ആംഗിൾ എത്ര ആയിരിക്കും? ഫ്ലാറ്റ് എന്ന് പറയുമ്പോൾ ഫ്ലാറ്റ് ആണല്ലോ, ബാക്കി അപ്പോൾ പെർപെൻഡിക്കുലർ ആയിരിക്കും അല്ലേ. അതിൻ്റെ ആൻസർ എന്ന് പറയുമ്പോൾ 90 ആണ്. ഓക്കെ, ഫ്ലാറ്റ് ഡ്രില്ലിൻ്റെ കട്ടിങ് ആംഗിൾ എപ്പോഴും ഓർത്തോളാം. ഫ്ലാറ്റിന് അതിൽ 190 ആണ്. ജനറൽ പർപ്പസ് ഡ്രില്ലിൻ്റെ പോയിൻ്റ് ആംഗിളോ 118 ഡിഗ്രിയാണ്. ജനറൽ പർപ്പസ് ഡ്രില്ലിൻ്റെ പോയിൻ്റ് ആംഗിൾ ചോദിച്ചിരുന്നത് ഫ്ലാറ്റ് ഡ്രില്ലിൻ്റെയാണ്. അപ്പം ആൻസർ ഈസ് എ. ആണി പറിക്കാൻ ഉപയോഗിക്കുന്ന ഏത് ചുറ്റിയ? ബോൾ പെയിൻ ആണോ? ബോൾ പെയിൻ എന്തിനാണ് ഉപയോഗിക്കുന്നത്? റിവറ്റിംഗ് വർക്ക്. സ്ട്രെയിറ്റ് പീൻ എന്തിനാണ് ഉപയോഗിക്കുന്നത്? സ്ട്രെയിറ്റ് പീൻ നമുക്ക് സ്പ്രെഡ് ചെയ്യാൻ, മെറ്റൽ സ്പ്രെഡ് ചെയ്യാൻ ഉപയോഗിക്കുന്നത്. ക്രോസ് പീനും സ്ട്രെയിറ്റ് പീനും ഏകദേശം ഒന്ന് തന്നെയാണ്. നമ്മുടെ ഹാൻഡിലിൻ്റെ പാരലായിട്ടിരിക്കുകയാണെങ്കിൽ അത് സ്ട്രെയിറ്റ് പീനും, ഹാൻഡിലിനെ പെർപെൻഡിക്കുലറായിട്ടിരിക്കുകയാണെങ്കിൽ അത് ക്രോസ് പീനുമാണ്. സ്ട്രെയിറ്റ് പീനാണ് നമ്മൾ ഇൻ വൺ ഡയറക്ഷൻ നമ്മൾ പറയുന്നത്. ക്രോസ് പീൻ നമ്മൾ ഇൻ പെർപെൻഡിക്കുലർ ഡയറക്ഷൻ എന്നാണ് പറയുന്നത്. അപ്പം ഇതിൻ്റെ ആൻസർ ഈസ് ക്ലോ ഹാർമർ അല്ലേ. ക്ലോ വെച്ചിട്ടാണ് നമ്മൾ ആണി പഠിക്കുന്നത്.
66 ആൻസർ ഈസ് ബി. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, വെൽഡിങ് ചെയ്യുമ്പോൾ കണ്ണിന് സംരക്ഷണം ലഭിക്കാൻ എന്താണ് ഉപയോഗിക്കുന്നത്? പ്ലെയിൻ ഗ്ലാസ് ആണോ? അല്ല. ഹാൻഡ് സ്ക്രീൻ ആണോ? അതെ. ലെതർ പോലെ അല്ല, റബ്ബർ മാസ്ക് അല്ല. ആൻസർ ഈസ് ഹാൻഡ് സ്ക്രീൻ. മറ്റേ നമുക്കറിയാം ഇതുണ്ട്, ഏതാ, കളേർഡ് ഗ്ലാസസ് ഉപയോഗിക്കാറുണ്ട്. കളേർഡ് ഗ്ലാസസ് അല്ലെങ്കിൽ സൺഗ്ലാസ് പോലത്തെ കളേർഡ് ഗ്ലാസ് എന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ ഹാൻഡ് സ്ക്രീനാണ് ഉപയോഗിക്കുന്നത് വെൽഡ് ചെയ്യുമ്പോൾ. അതേസമയം നമ്മൾ ബാക്കിയുള്ള വർക്ക് ചെയ്യുമ്പോൾ ഗൂഗിൾസ് ആണ് വെക്കുന്നത്. ഗോഗിൾസ്, ഗോഗിൾസ് ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഏതാ, നമ്മൾ ഗ്രൈൻഡിങ്ങും ബാക്കിയുള്ള ഏത് പ്രോസസ്സ് ചെയ്താലും ഗോഗിൾസ് ആണ് കണ്ണിനെ രക്ഷിക്കുന്നത്. പക്ഷേ വെൽഡ് ചെയ്യുമ്പോൾ മാത്രം നമ്മൾ കളേർഡ് ഗ്ലാസോ ഹാൻഡ് സ്ക്രീനാണ് ഉപയോഗിക്കുന്നത്. ആൻസർ ഈസ് സി. ഭൂനിരപ്പിന് താഴെ സ്ഥാപിക്കുന്ന ഹൈഡ്രൻറ്റ്, ഇത് സേഫ്റ്റിക്കകത്ത് വരുന്നതാണ് കേട്ടോ. ഫസ്റ്റ് മോഡ്യൂൾ ഫയർ ആൻഡ് സേഫ്റ്റിയാണ്. ഇപ്പം തൊട്ട് മുമ്പത്തെ ക്വസ്റ്റ്യനും സേഫ്റ്റി ആയിരുന്നു. ഭൂമിക്ക് താഴെ ഉപയോഗിക്കുന്ന ഏതാണ്? ഫ്ലഷ് ഹൈഡ്രൻ്റ് ആണല്ലേ. ഫ്ലഷ് ഹൈഡ്രൻറ്റ്. ഹൈഡ്രൻസ് എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മുടെ മറ്റേ റോഡ് സൈഡിലൊക്കെ കാണുന്ന ഫയർ സേഫ്റ്റിക്ക്, എന്താ, തീ അണയ്ക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു കുറേ പില്ലർ, മറ്റേ ഇംഗ്ലീഷ് സിനിമകളിലൊക്കെ കാണുന്ന ടൈപ്പ് ഒരു സൈസ് പില്ലർ ഉണ്ടല്ലോ, ഇങ്ങനെ ഇരിക്കുന്ന പില്ലർ. ഇതാണ് ഹൈഡ്രൻസ് എന്ന് പറയുന്നത്. ഇത് പില്ലർ ടൈപ്പാണ്. പിന്നുള്ളത് ഫ്ലഷ് ടൈപ്പാണ്. അപ്പം ഭൂമിക്ക് അടിയിലുള്ളതാണ് ഫ്ലഷ് ടൈപ്പ്. അത് ജസ്റ്റ് റോഡിനകത്തിൽ, ഇപ്പോൾ റോഡാണെങ്കിൽ ഈ റോഡ് സൈഡിൽ ഇങ്ങനെ ഫുട്പാത്തിലൊരു ഇത് കാണും, FH എന്ന് പറഞ്ഞിട്ട് ഒരു കാസ്റ്റ് അയണിൻ്റെ കവറിങ് കാണും. FH എന്ന് പറഞ്ഞാൽ ഫ്ലഷ് ഹൈഡ്രൻ്റ് എന്നാണ്, അല്ല ഫയർ ഹൈഡ്രൻ്റ് എന്നല്ല. ഇത് ഇങ്ങനെ ഫുട്പാത്തിൽ കാണും. ഇവിടെ അടിയിലായിരിക്കും വെച്ചിരുന്നത്. അതാകുമ്പോൾ ആൾക്കാർക്ക് ഒന്നും പറ്റത്തില്ല, ആക്സിഡൻറ്റിൽ പൊട്ടിപ്പോകത്തില്ല, അങ്ങനെ വാട്ടർ ലോസ് വരത്തില്ല. ഇതാണ് എന്ത്, ഫ്ലഷ് ഹൈഡ്രൻ്റാണ് ഭൂമിക്ക് അടിയിലുള്ളത്. അപ്പോൾ ഇതിനകത്തിലുള്ളത് ഫ്ലഷ് എന്നാണ് കിടക്കുന്നത്. ഫ്ലഷ് ആണ് ആൻസർ. ബെൻഡ് ഒന്നുമില്ല. ഓഫ്സെറ്റ് ഹൈഡ്രൻ്റ് നമുക്ക് ആക്ച്വലി നിർബന്ധമില്ല, ഇതൊന്നുമില്ല. അപ്പം ആൻസർ ഈസ് സി. 3 വീൽ പൈപ്പ് കട്ടർ ഇങ്ങനെയാണ് ഇരിക്കുന്നത്, അറിയാമല്ലോ. അപ്പോൾ അതിൻ്റെ ആംഗിൾ എന്ന് പറയുമ്പോൾ 120 ഡിഗ്രിയാണ്. ഡാഷ് ഡിഗ്രിയിലാണ് 120 ഡിഗ്രി. ആൻസർ 120. കാസ്റ്റ് അയൺ പൈപ്പ് മുറിക്കുന്നതിന് താഴെ പറയുന്ന ഏത് ചിസൽ? കാസ്റ്റ് അയൺ ഞാൻ പറഞ്ഞിരുന്നു ഏതാണ്, ഫ്ലാറ്റ് ചിസലാണ് ഉപയോഗിക്കുന്നത് അല്ലേ. ഡയമണ്ട് പോയിന്റ് അല്ല, സോറി, കാസ്റ്റ് അയണിന് ഫ്ലാറ്റ് ചിസൽ അല്ല കേട്ടോ, ഞാനത് പറഞ്ഞത് തെറ്റിപ്പോയതാണ്. കാസ്റ്റ് അയൺ കട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഫ്ലാറ്റ് ചിസലാണ്. കാസ്റ്റ് അയൺ ചോദിച്ചേക്കുന്നത് പൈപ്പാണ്, അതാണ് നമ്മളെ ഡൗട്ട് വരുന്നത്. കാസ്റ്റ് അയൺ പൈപ്പ്, ഞാനിപ്പോൾ അത് വായിക്കാൻ കാരണം ഇത് കീ വായിച്ചോണ്ടാട്ടോ. ഞാൻ കാസ്റ്റ് അയൺ എന്ന് പറഞ്ഞിട്ടുണ്ടോ, ഫ്ലാറ്റ് ചിസൽ കുത്താൻ പോയതാണ് ഞാൻ. ക്വസ്റ്റ്യൻ മൊത്തം വായിച്ചില്ല. കാസ്റ്റ് അയൺ പൈപ്പ് മുറിക്കുന്നതിന് താഴെ പറയുന്ന ഏത് ചിസലാണ് ഉപയോഗിക്കുന്നത്? കാസ്റ്റ് അയൺ പൈപ്പുകൾ ഉപയോഗിക്കുന്നത് ഡയമണ്ട് പോയിന്റ് ചിസലാണ്. ഓർത്തുള്ള കാസ്റ്റ് അയൺ പൈപ്പുകൾക്ക് ഡയമണ്ട് പോയിന്റ് ചിസലാണ് ഉപയോഗിക്കുന്നത്. ആൻസർ ഈസ് സി. ഫിറ്റേഴ്സ് വൈസ് ഏതാണ്? ബെഞ്ച് വൈസ് ആണ് അല്ലേ. ഫിറ്റേഴ്സ് വൈസ്, ബെഞ്ച് വൈസിൻ്റെ വേറൊരു പേരാണ് ഫിറ്റേഴ്സ് വൈസ്. പൈപ്പ് വൈസ് നമ്മൾ പറഞ്ഞു റൗണ്ട് ഉപയോഗിക്കുന്നതാണ്. ലെഗ് വൈസ് അങ്ങനെ ഒരു വൈസ് ഇല്ല, കുഴപ്പമില്ല. ഹാൻഡ് വൈസ്, കൈ കൊണ്ട് നടക്കുന്ന വൈസ്. ആൻസർ ഈസ് എ. ഒരു ട്രൈ സ്ക്വയറിൻ്റെ ബ്ലേഡ് ക്രമീകരിച്ചിരിക്കുന്നത് എത്ര ഡിഗ്രിയിലാണ്? ഇതൊക്കെ ചുമ്മാ മാർക്ക് തരുവാണ് അല്ലേ. ട്രൈ സ്ക്വയർ പറയാമല്ലോ, നമുക്ക് 90 ഡിഗ്രിയാണ് മാർക്ക് ചെയ്യുന്നത് തന്നെ. ക്വസ്റ്റ്യൻ നമ്പർ 30. റിവറ്റ് ജോലികൾക്ക് അനുയോജ്യമായ ചുറ്റിക നമ്മൾ പറഞ്ഞു ബോൾ പീനാണ് അല്ലേ. റിവറ്റ് നമുക്ക് അടിച്ച് ഫോമിംഗ് വർക്കുകൾക്കും റിവറ്റിംഗ് വർക്കുകൾക്കും ഉപയോഗിക്കുന്നതാണ് ബോൾ പീൻ നമ്മൾ. ആൻസർ ഈസ് എ. പൈപ്പ് ഡൈ എന്താണ്? ഡൈ എന്ന് പറഞ്ഞാൽ മറ്റേ ഈ ത്രെഡ് കട്ട് ചെയ്യാനായിട്ട് അല്ലേ, ത്രെഡ് കട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ എന്താണ് അതിന് വേണമെന്ന് പറയുമ്പോൾ ഹാർഡായിരിക്കണം അല്ലേ. ഏറ്റവും കൂടുതൽ ഹാർഡായിട്ടുള്ള സാധനം ഏതാണ്? അതിൽ കാസ്റ്റ് അയൺ ആണ്. അപ്പം പൈപ്പ് ഡൈകൾ ഉപയോഗിക്കുന്നത്, കാസ്റ്റ് അയൺ അല്ല. പൈപ്പ് ഡൈ എന്ന് പറയുമ്പം ഓർത്തോളം, പൈപ്പ് ഡൈസ് ഉണ്ടാക്കുന്നത് ഹൈ സ്പീഡല്ലോ, സാധാ കാസ്റ്റ് അയൺ അല്ലാതെ വേറൊരു ഹൈ ഡെൻസിറ്റി ഹൈ സ്പീഡ് കാസ്റ്റ് അയൺ അങ്ങനെ എന്തോ ഒരു കാസ്റ്റ് അയണും ഉണ്ട്. പക്ഷേ ഡൈസ് ഉപയോഗിക്കാനായിട്ട് അതല്ല എങ്കിൽ ഹൈ സ്പീഡ് സ്റ്റീലാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. ഹൈ സ്പീഡ് സ്റ്റീലാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് തെറ്റിക്കരുത്. പൈപ്പ് ഡൈകൾ ഉണ്ടാക്കിയിരിക്കുന്നത് ഹൈ സ്പീഡ് സ്റ്റീൽ ഉപയോഗിച്ചാണ്, കാസ്റ്റ് അയൺ കൊണ്ടുള്ള. കാസ്റ്റ് അയൺ വെച്ച് നമ്മൾ മിക്കവാറുള്ള ടൂൾസ് ഒന്നും നമ്മൾ ഉണ്ടാക്കാറില്ല. ഹൈ സ്പീഡ് സ്റ്റീലാണ് മിക്കവാറുള്ള കട്ടിംഗ് ടൂളുകളെല്ലാം ഉപയോഗിക്കുന്നത് ഹൈ സ്പീഡ് സ്റ്റീലാണ്. അപ്പോൾ അത് ഓർത്തിരിക്കുക, കാസ്റ്റ് അയൺ അല്ല കേട്ടോ. സ്റ്റീൽ റൂൾ എത്ര? 0.5 mm. 0.05 പോയണ്ട ഞാൻ അല്ല. സ്റ്റീൽ റൂളിൻ്റെ കൃത്യത, ആക്യുറസി എത്രയാണ് നമുക്കറിയാം. 1 mm, 2 mm, 3 mm. ഓരോ MM-ൻ്റെ നടുക്കൊരു ചെറിയ പോയിന്റ് ഉണ്ട്, അതാണ് 0.5 mm. അപ്പോൾ ആൻസർ ഈസ് സ്റ്റീൽ റൂളിൻ്റെ ആക്യുറസി ഈസ് 0.5 mm. സി. താഴെ പറയുന്നതിൽ ഹാമറിൻ്റെ ഉപയോഗത്തിൽ പെടാത്തത്? പഞ്ചിങ്
ഹാർമറിന് പഞ്ചിങ്ങിന് ആവശ്യമുണ്ട്, മാർക്കിങ്ങിന് ആവശ്യമുണ്ടോ? നമ്മൾ പെർഷ്യൻ ബ്ലൂ തേച്ചിട്ട് അതിൻ്റെ മുകളിൽ സ്ക്രൈബർ വെച്ച് വെറുതെ മാർക്ക് ചെയ്യുമല്ലേ, മാർക്കിങ്ങിന് ആവശ്യമുണ്ടോ? ഇല്ല. സ്ട്രൈക്കിങ് ആവശ്യമുണ്ട്, ഷേപ്പിങ് ആവശ്യമുണ്ട്. അപ്പോൾ ആൻസർ ഈസ് ബി. സെൻട്രൽ പഞ്ചിൻ്റെ പോയിൻ്റ് ആംഗിൾ PDC 30, 60, 90 അല്ലേ? 30, 60, 90. അപ്പോൾ ഏതാ ആൻസർ? ഏതാ സെൻട്രൽ പഞ്ചിൻ്റെ 90. താഴെ പറയുന്നവയിൽ ഡയറക്റ്റ് മെഷറിംഗ് ടൂൾ ഏതാണ്? ഡയറക്റ്റ് സ്റ്റീൽ റൂൾ ഡയറക്റ്റാണ്. അതെ. ഇൻസൈഡ് കാലിപ്പർ ഡയറക്റ്റ് ആണോ? അല്ല. അതിന് നമുക്കൊരു റെഫറൻസ് വേണം. ആ റെഫറൻസ് നമ്മൾ മിക്കവാറും ഉപയോഗിക്കുന്ന ഏതാണ്? നമ്മൾ സ്റ്റീൽ റൂൾ തന്നെയാണ്. സർഫസ് ഗേജ് മെഷർ ചെയ്യുന്നില്ല, അത് ആക്ച്വലി സർഫസിൻ്റെ ലെവൽ ഡേറ്റം വെച്ചിട്ട് ഇത് ചെയ്തേ ഉള്ളൂ, ട്രൈ സ്ക്വയറും അല്ല. അപ്പോൾ ആൻസർ ഈസ് സ്റ്റീൽ റൂൾ എ. പൊതു ഉപയോഗത്തിനുള്ള ഡ്രില്ലിൻ്റെ പോയിൻ്റ് ആംഗിൾ നമ്മൾ പഠിച്ചു, 118 ഡിഗ്രി. എന്തായാലും 118 ഡിഗ്രിയാണ് പൊതു ഉപയോഗം. ജനറൽ പർപ്പസ് ഡ്രില്ലിൻ്റെ പോയിൻ്റ് ആംഗിൾ ഈസ് 118 ഡിഗ്രി ബി. 121 ഡിഗ്രി ഉണ്ട് കേട്ടോ ഈ ഡ്രില്ലിൻ്റെ. നമ്മൾ ആക്ച്വലി ഒരു ഡ്രില്ലിൻ്റെ ഫോമിംഗ് ടൂളുണ്ട്, ഡ്രിൽ ഫോമിംഗ് ടൂൾ. അതിൻ്റെ പോയിൻ്റ് ആംഗിൾ 121 ഡിഗ്രിയാണ്. അത് പക്ഷേ ചോദിക്കാറില്ല, അത് ഓർത്തിരിക്കേണ്ട. 118 എന്നുള്ളതങ്ങ് പഠിച്ചിരുന്നാൽ മതി. വ്യാസം കുറഞ്ഞ് നമ്മൾ പറഞ്ഞു, വ്യാസം കുറഞ്ഞെന്ന് പറയുമ്പോൾ ഡയമീറ്റർ കുറവുള്ള ചെറിയ പിന്നൊക്കെ നമ്മൾ പിടിക്കാനായിട്ട് ഉപയോഗിക്കുന്ന സാധനം എന്താ? ഹോൾഡ് ചെയ്യുന്ന വൈസ് ഏതാ? ബെഞ്ച് വൈസ് ആണോ? അല്ല. പൈപ്പ് വൈസ് ആണോ? അല്ല. ലെഗ് വൈസ് ആണോ? അല്ല. പിൻ വൈസ്. ആൻസർ ഈസ് ഡി. ഹാമറിൻ്റെ പ്രഹരത്തിനായി ഉപയോഗിക്കുന്ന ഭാഗം, ഹാമറിൻ്റെ പാർട്സ് ആണ് ചോദിച്ചേക്കുന്നത്. ഇപ്പോൾ ഒരു ഹാമർ എന്ന് പറയുമ്പം ഇങ്ങനെ വന്നിട്ട് അവിടെ ഒരു ചെറിയ വീതിയുണ്ട്. അപ്പം ഞാനൊരു ജസ്റ്റ് ഒരു ബോൾ പിൻ ഹാമർ എടുക്കാം. അതായത് ഇങ്ങനെ ഒരു ബോളായിരിക്കും വരുന്നത്. ഇതാണ് ഹാമർ, ഇതാണ് ഫേസ്, ഇതാണ് പീൻ. അതാണ് ബോൾ പീൻ, ക്രോസ് പീൻ, പീൻ. ഇവിടെ ഒരു ഹോളുണ്ട്, ഈ തടി ഇങ്ങനെ അകത്തൂടെ തടി പോകുന്നുണ്ടല്ലേ, അതിൻ്റെ തടി പോകുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഐ, ഇത് ചീക്ക്. ഇപ്പം ഫുൾ വെയിറ്റ് ഹോൾഡ് ചെയ്യുന്ന സ്ഥലമാണ് ചീക്ക്, അടിക്കുന്ന സ്ഥലമാണ് ഫേസ്, ബാക്കിയുള്ള സ്ഥലം അതായത് സ്പെഷ്യൽ പർപ്പസിന് ഉപയോഗിക്കുന്ന സ്ഥലമാണ് പീൻ. ഇത് ഹാൻഡിൽ. ഇത്രയാണ് മെയിനായിട്ടുള്ള പാർട്സ്. ഇത്രയെങ്കിലും ഓർത്തിരിക്കുക. അപ്പം ചീക്കാണോ? അല്ല. ഫേസ് ആണോ? അതെ. ഐ ഹോളെന്ന് നമ്മൾ പറഞ്ഞു, ഐ അല്ല, പീനും അല്ല. അപ്പോൾ ആൻസർ ഈസ് സി. സ്ക്രൈബറിൻ്റെ പോയിൻ്റ് ആംഗിൾ എത്രയാണ്? സ്ക്രൈബറിൻ്റെ പോയിൻ്റ് ആംഗിൾ, ഇത് ആക്ച്വലി ഒരു കൺഫ്യൂസീവ് ആയിട്ടുള്ളൊരു ഇതാണ്. സ്ക്രൈബറിൻ്റെ പോയിൻ്റ് ആംഗിൾ നമുക്ക് എപ്പോഴും വരുന്നത് 12 to 15 ഡിഗ്രിയാണ്. ഓക്കെ, ഓർത്തോളുക, 12 to 15 ഡിഗ്രി. അപ്പോൾ 10 to 12 ഡിഗ്രി എന്ന് പലയിടത്തും കണ്ടിട്ടുണ്ട്, പക്ഷെ അല്ല. അപ്പോൾ PSC കീ വന്നിട്ടുള്ള ഓർത്തോളുക, സ്ക്രൈബറിൻ്റെ പോയിൻ്റ് ആംഗിൾ ഈസ് 12 to 15 ഡിഗ്രി. അത് കാണാൻ പഠിച്ചോളൂ കേട്ടോ, 12 to 15 ഡിഗ്രി എന്നുള്ളത് കാണാൻ പഠിച്ചോളൂ. ഒരു മെറ്റൽ ജോബിനെ പൂർണ്ണതയിലേക്ക് എത്തിക്കാൻ ഉപയോഗിക്കുന്ന ഫയൽ, ഫിനിഷിംഗ് ഫയൽ ഏതാണ്? സ്മൂത്ത് ഫയൽ ഫിനിഷിംഗ് ആണ്. സെക്കൻഡ് കട്ട് ഫിനിഷിംഗ് ആണോ? അല്ല. ബസ്റ്റാർഡ് ഒട്ടും അല്ല. റാസ്പ് കട്ട് ഫയൽ ആക്ച്വലി ഫിനിഷ് ചെയ്യാൻ ഉപയോഗിക്കുന്നത്, പക്ഷേ ഇതിനകത്ത് തമ്മിൽ ഏറ്റവും ഫിനിഷ് ചെയ്യാൻ ഉപയോഗിക്കുന്നത് സ്മൂത്ത് ഫയലാണ്. റാസ്പ് കട്ട് ഫയൽ സ്പെഷ്യൽ പർപ്പസ് ഫയലാണ്. അത് മറ്റേ വുഡും ലെതറൊക്കെ ഉപയോഗിക്കാനായിട്ട് ഉപയോഗിക്കുന്നത് റാസ്പ് കട്ട് ഫയൽ. ഇത് ആക്ച്വലി ടൈപ്പ് ഓഫ് ഫയലിനകത്ത് വരുന്നതല്ല, അതുകൊണ്ട് ഇത് വരത്തില്ല. സ്മൂത്ത് ഫയലാണ് ആൻസർ. 62ൻ്റെ ആൻസർ ഈസ് എ. ഏത് പാർട്ടാണ് പൈപ്പ് വൈസിന് ഇല്ലാത്തത്? പൈപ്പ് വൈസാണ് ചോദിച്ചത്, ബെഞ്ച് വൈസ് അല്ല, ഓർത്തോളാം. പൈപ്പ് വൈസിന് ഞാൻ പടം വരച്ചത് നിങ്ങൾക്ക് ഏകദേശം ഓർമ്മ ഉണ്ടാവും. മൂവബിൾ ജോ ഉണ്ട്, കാരണം വെർട്ടിക്കലാന്നേ ഉള്ളൂ. മൂവബിൾ ജോ ഉണ്ട്, ഫിക്സ്ഡ് ജോ ഉണ്ട്, താഴെ ഉണ്ട് ഒരു ഫിക്സ്ഡ് ജോ ഉണ്ട്, അതും വെർട്ടിക്കലാണ്. സ്ക്രൂ സ്പിൻഡിൽ ഒബ്വിയസ്ലി ഉണ്ടല്ലോ, കാരണം ഞാൻ പറഞ്ഞല്ലോ ഒരു ഇങ്ങനെ പടം വരച്ച് കഴിഞ്ഞാൽ ഈ സാധനം ആ സ്ക്രൂ സ്പിൻഡിൽ വെച്ചിട്ടാണ് ഇത് താഴോട്ടും മുകളിലോട്ടും പോകുന്നത്. ഇത് മൂന്നുണ്ട്. വിങ് നെട്ട്, അപ്പോൾ തമ്മിൽ ഏതാ ഇല്ലാത്തത്? വിങ് നെട്ട്. അപ്പോൾ ഓർത്തോളുക, പൈപ്പ് വൈസിന് വിങ് നെട്ട് ഇല്ല. വിങ് നെട്ട് ഞാൻ പറഞ്ഞത് എന്ന് വെച്ചാൽ ഉണ്ടാകുന്ന ഫോസ്ഫറസ് ബ്രോൺസ് വെച്ചാണ് വിങ് നെട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആൻസർ ഈസ് എ. ഇത് നമ്മൾ ബെഞ്ച് വൈസിനുള്ളൊരു സാധന പാർട്ടാണ് കേട്ടോ വിങ് നെട്ട്. 1 ഇഞ്ച് ഡാഷ് സെൻറ്റിമീറ്റർ ആണ്. എത്ര? 2.54 ആണ് സെൻറ്റിമീറ്റർ. 25.4 ആണ് mm. ഓക്കെ, അപ്പോൾ ആൻസർ ഈസ് 2.54 ബി. ബോൾ പീൻ ഹാമറിൻ്റെ ഭാഗമല്ലാത്തത്. ബോൾ പീൻ ഹാമറിന് അതിൽ അപ്പം ഒബ്വിയസ്ലി അതിൽ എന്തായിരിക്കും? ബോളല്ലാത്ത എന്താണോ അതായിരിക്കും മിക്കവാറും. ടങ് എന്തിൻ്റെയാണെന്നറിയാമോ? നമ്മുടെ ക്ലോ ഹാമറിൻ്റെ അറ്റത്തിന് നമ്മൾ പറയുന്ന വേറൊരു പേരാണ്
ടങ് എന്ന് പറയുന്നത്. അറ്റത്ത് ഇങ്ങനെ ഈ സാധനമുള്ള ആ ഒരു ഇതിനെ നമ്മൾ ഇത് പറയുന്നത്. അപ്പോൾ ഇതാണ് ടങ് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സാധനം ആക്ച്വലി ബോൾ പിൻ ഹാമറിനില്ല. പോളെന്ന് പറഞ്ഞാൽ എന്താണ്, ആ ഹാൻഡിൽ എന്ന് പറയുന്നത് വേറെ പേരാണ് പോള്. ഫേസ് എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞ അടിക്കുന്ന സ്ഥലമാണ് ഫേസ്. ചീക്ക് എന്ന് പറഞ്ഞാൽ എല്ലാ ഹാമറിനുള്ള ബോഡിയൊക്കെ പറയുന്നവരാണ് ചീക്ക്. ചീക്കിലാണ് എപ്പോഴും എൻ്റെ പേരും അതിൻ്റെ വെയിറ്റ് മാർക്ക് ചെയ്യുന്ന സ്ഥലമാണ് ചീക്ക് കേട്ടോ, ഓർത്തോളാം. അപ്പോൾ ആൻസർ ഈസ് എ. മെറ്റൽസ് കട്ട് ചെയ്തെടുക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണത്തെ ഡാഷ് എന്ന് പറയുന്നു. മെറ്റൽ ഷീറ്റുകൾ. ഓക്കെ, ഷീറ്റ് മെറ്റൽ ഓപ്പറേഷനകത്തുള്ള ഒരു ക്വസ്റ്റ്യൻ ആണത്. ഷീറ്റ് മെറ്റൽസ് കട്ട് ചെയ്യാൻ ഷിയർ ഉപയോഗിക്കാറുണ്ട്. ഡ്രസ്സർ അല്ല, ഡ്രോ നൈഫ് വെച്ചിട്ട് ആക്ച്വലി ഷീറ്റ് മെറ്റൽ കട്ട് ചെയ്യാം, പക്ഷേ അത് നമ്മളൊരു കട്ടിങ്ങറായിട്ട് നമ്മൾ പറയാറില്ല. ബെൻഡ് പിന്നും ആക്ച്വലി വളയ്ക്കാനാണ് ഉപയോഗിക്കുന്നത്, കട്ട് ചെയ്യാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ ആൻസർ ഈസ് എ. ക്വസ്റ്റ്യൻ നമ്പർ 45. സാധാരണ ഉപയോഗിക്കുന്ന ട്വിസ്റ്റ് ഡ്രില്ലിൻ്റെ, ഓക്കെ, ജനറൽ പർപ്പസ് ട്വിസ്റ്റ് ഡ്രില്ലിൻ്റെ കട്ടിങ് ആംഗിൾ അത്ര 118 നമ്മൾ പറഞ്ഞു. ഇത് ഭയങ്കര ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്, കാരണം കുറേ പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. 118 എന്നുള്ളത് പഠിച്ചിരിക്കുക, ഓക്കെ, കാണാൻ പഠിച്ചിരിക്കുക. പൈപ്പ് വൈസുകൾ ഉപയോഗിക്കുന്നത്, പൈപ്പ് വൈസ് ഉപയോഗിക്കുന്നതിന് റൗണ്ട് അല്ലേ, റൗണ്ടായിട്ടുള്ള പിടിപ്പിക്കാൻ. ശരി. ഫ്ലാറ്റ് ആണോ? അല്ല. സ്ക്വയർ ആണോ? അല്ല. ട്രയാങ്കിൾ പീസുകളാണോ? അല്ല. ആക്ച്വലി ട്രയാങ്കിൾ പീസുകൾ പൈപ്പ് വൈസിൽ പിടിപ്പിക്കാൻ പറ്റാം, കാരണം അതിലൊരു ട്രയാങ്കിൾ ആണല്ലോ. അല്ല, വേണ്ട, ഇറഗുലർ ഷേപ്പുകൾ പറ്റത്തില്ല. ഓക്കെ, അപ്പം പൈപ്പ് വൈസ് റൗണ്ട് പീസാണ്. അപ്പോൾ ആൻസർ ഈസ് എ. ട്രൈ സ്ക്വയറുകൾ തരംതിരിക്കുന്നത് അവയുടെ ഡാഷ് നോക്കിയാണ്. ട്രൈ സ്ക്വയറിന് അതിലൊരു ഒരു ബോഡിയുണ്ട്, ബ്ലേഡുണ്ട്. ഈ ബ്ലേഡിൻ്റെ നീളം വെച്ചിട്ടാണ് നമ്മൾ ട്രൈ സ്ക്വയറുകളെ എടുക്കുന്നത്. ആംഗിളാണോ? അല്ല, 90 ഡിഗ്രി തന്നെ. സ്റ്റോക്ക്, ഇത് ഇതിന് പറയുന്ന പേരാണ് സ്റ്റോക്ക് കേട്ടോ. സ്റ്റോക്ക് വെച്ചിട്ടാണ്. സ്റ്റോക്ക് ആക്ച്വലി ഒരു വുഡൻ പീസാണെന്നുള്ളത് നോക്കണം. ബ്ലേഡിൻ്റെ നീളം, ബ്ലേഡും സ്റ്റോക്ക് ആക്ച്വലി ഇമ്പോർട്ടൻ്റ് അല്ല അതിനകത്ത് കേട്ടോ. സ്റ്റോക്ക് എന്നുള്ളത് ഒരു ജനറലായിട്ട് ഒറ്റ ഇതാണ്. അപ്പോൾ ബ്ലേഡിൻ്റെ നീളമാണ് ആൻസർ 27B. ഓക്കെ, ട്രൈ സ്ക്വയർ ആണേ, ട്രൈ സ്ക്വയർ. ഈ ഏത് പരീക്ഷയ്ക്ക് ഏത് ടൂൾ ചോദിച്ചാലും ഉടനെ ആ ടൂളിൻ്റെ ഒരു പടം മനസ്സിലേക്ക് കൊണ്ടുവരിക, എന്നാൽ നമുക്ക് ഏകദേശം ഒരു ധാരണ വരും കേട്ടോ. 48. ക്വസ്റ്റ്യൻ. ഹാൻഡ് ടാപ്പുകൾ ഉപയോഗിക്കുന്നത്. ടാപ്പ് ഉപയോഗിക്കുന്നതിനകത്ത് ത്രെഡ് കൊടുക്കുക അല്ലേ. ടാപ്പ് ഞാൻ പറഞ്ഞു, ടാപ്പ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഇരിക്കുന്ന ഒരു ടൂളാണ്. അതിനതിൽ ത്രെഡുണ്ട്. ഈ ത്രെഡ് നമ്മൾ അകത്തോട്ട് കയറ്റുമ്പോൾ ത്രെഡ് അതിനതിൽ ഉണ്ടായിക്കൊണ്ടിരിക്കും. 3 തരമുണ്ട്. ആദ്യത്തെ എന്ന് പറയുമ്പോൾ ഫസ്റ്റ് ടാപ്പ്, അല്ലെങ്കിൽ അതിന് പറയുന്ന ടേപ്പർ ടാപ്പ്, പിന്നെ ഇൻ്റർമീഡിയറ്റ് ടാപ്പ്, പിന്നെ ബോട്ടമിങ് ടാപ്പ്. ഇതിനതിൽ അപ്പോൾ ടാപ്പെന്ന് ഉപയോഗിക്കുന്നതിനാണ് ബാഹ്യ പിരി ഉണ്ടാക്കാൻ. എക്സ്റ്റേണൽ ത്രെഡാണോ? അല്ല. ആന്തരിക പിരി ഉണ്ടാക്കാൻ. ഇൻറ്റേർണൽ ത്രെഡാണ് ആൻസർ. പിരി വൃത്തിയാക്കാനല്ല, കേടായ പിരി ശരിയാക്കാനായിട്ട്, അല്ലെങ്കിൽ പിരി വൃത്തിയാക്കാൻ ഉപയോഗിക്കുന്നത് ഡൈ നട്ടാണ് കേട്ടോ. ഡൈ നട്ടാണ് പിരി, അതായത് എന്തെങ്കിലും പിരി വെട്ടിപ്പോയെങ്കിൽ ആ പിരി വീണ്ടും നമ്മൾ ശരിയാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത് ഡൈ നട്ടാണ്. മെഷീൻ ഉപയോഗിച്ചത് അതെന്തോ. ഹാൻഡ് ടാപ്പുകൾ ഒരിക്കലും മെഷീൻ ഉപയോഗിച്ചല്ല, കൈ വെച്ചാണ് ഉപയോഗിക്കുന്നത് അല്ലേ. അപ്പോൾ ആൻസർ ഈസ് ഡി. മരം, ലെതർ, മറ്റ് സോഫ്റ്റ്വെയർ ഫയൽ ചെയ്യാൻ ഉപയോഗിക്കുന്നത്. നമ്മൾ പറഞ്ഞു അല്ലേ, വുഡും ലെതറും എല്ലാം ഉപയോഗിക്കുന്ന ഏതാ? റാസ്പ് ഫയലാണ്. സെക്കൻഡ് ഘട്ടം എന്ന് പറഞ്ഞിട്ടത് അത് ആക്ച്വലി എല്ലാത്തിനും ഉപയോഗിക്കാം, അത് വേണ്ട. റഫ് ഫയൽ, അതും ഹാർഡ് മെറ്റൽ കട്ട് ചെയ്യാനാണ്. കർവ്ഡ് ടൂത്ത് ഫയൽ ആക്ച്വലി ഷാർപ്പ് കോണേഴ്സൊക്കെ കട്ട് ചെയ്യാനായിട്ട്, ഷാർപ്പ് കോണേഴ്സൊക്കെ കട്ട് ചെയ്യാനായിട്ടാണ് കർവ്ഡ്. ആൻസർ ഈസ് ഡി. വുഡും ലെതറും വന്നു കഴിഞ്ഞാൽ റാസ്പ് കട്ടാണേ. അപ്പോൾ ഈ ആക്ച്വലി ഒരുപാട് വലുതാക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ വീഡിയോയിൽ ഞാൻ 50ാമത്തെ ക്വസ്റ്റ്യൻ നിർത്തുകയാണ്. മൊത്തം 140 ക്വസ്റ്റ്യൻസ് ഉണ്ട് ഫസ്റ്റ് മോഡ്യൂളിൽ മാത്രം. അപ്പോൾ ഞാൻ തൽക്കാലം 50 ക്വസ്റ്റ്യൻ, അല്ലെങ്കിൽ 70 ക്വസ്റ്റ്യൻ ആക്കാം അല്ലേ, അല്ല 50 ക്വസ്റ്റ്യൻ ഞാൻ നിർത്തുവാണ്. ഡ്രിൽ ചക്കുകൾ ഉപയോഗിക്കുന്നത് എന്തിനാണ്? ചക്കുകൾ ഉപയോഗിക്കുന്നത് എപ്പോഴും ഹോൾഡ് ചെയ്യാനാണ് അല്ലേ, ഹോൾഡ് ചെയ്യാനാണ് ചക്ക്. സ്ലീവുകൾ സ്ഥാപിക്കാൻ അല്ല. ഡ്രിൽ ബിറ്റ് ഉറപ്പിക്കാൻ അല്ലേ. ഡ്രിൽ ബിറ്റ് ഹോൾഡ് ചെയ്യാനായിട്ടാണ് ഡ്രിൽ ചക്ക് ഉപയോഗിക്കുന്നത്. സോക്കറ്റ് ഉറപ്പിക്കാനല്ല, ബാധകമല്ല. നൺ ഓഫ് ദീസ് അല്ല. അപ്പോൾ ആൻസർ ഈസ് സി. ഓക്കെ, അപ്പം ഇത്ര ഞാനൊരു വീഡിയോയിൽ ചെയ്യുകയാണ്. നിങ്ങളിത് പറഞ്ഞല്ലോ, ഈ വീഡിയോ വലുതായിരിക്കും, അപ്പം നിങ്ങൾ ഒബ്വിയസ്ലി സ്പീഡിലിട്ട് കണ്ടോളൂ, കുഴപ്പമൊന്നുമില്ല. അപ്പം ഫസ്റ്റ് മോഡ്യൂളിൽ ആദ്യത്തെ 50 ക്വസ്റ്റ്യൻസാണിത്. ഇതിനകത്ത് ഞാൻ ഉറപ്പ് തരാം, ഞാൻ ഈ ചെയ്യുന്ന ഈ വീഡിയോ സീരീസിൽ നിന്ന് 10 മോഡ്യൂളുടെ കുറച്ചൊരു ഓൾമോസ്റ്റ് 900-നടുത്ത് 900-നടുത്ത് ക്വസ്റ്റ്യൻസ്, 800+ ക്വസ്റ്റ്യൻസ് ഞാൻ ചെയ്യുന്നുണ്ട് ഈ 10 വീഡിയോയിൽ. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് മാത്രം ഞാൻ മോഡ്യൂൾ വൈസായിട്ട് തിരിച്ച് കുറച്ച് കഷ്ടപ്പെട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ആ രീതിയിൽ തന്നെ അത് എടുക്കുക. മാക്സിമം ഈ പറഞ്ഞ പരീക്ഷ ഉള്ളവർ ഷെയർ ചെയ്യുക, ബാക്കിയുള്ളവർക്ക് പഠിക്കട്ടെ. അതേപോലെ ഇനി അങ്ങോട്ടായാലും പ്ലംബറിൻ്റെ എല്ലാ ഇതിലും ഇത് ഗുണം ചെയ്യും, അറിയാം. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ ചെയ്യുന്നത്. ഞാൻ അതിനുവേണ്ടിയിട്ടാണ് ഇത്ര കഷ്ടപ്പെട്ടത്. അപ്പോൾ നിങ്ങൾ ഒബ്വിയസ്ലി വീഡിയോ ആണ്, നല്ലോണം പഠിക്കുക.
ഈ ക്വസ്റ്റ്യൻസിൽ നിന്ന് ഉറപ്പ് തരാം, അടുത്ത പരീക്ഷയ്ക്ക് 70 മാർക്കിന് മുകളിൽ ഈ പറഞ്ഞ ക്വസ്റ്റ്യൻസിൽ നിന്നായിരിക്കും ചോദിക്കുന്നത്. അത് ഞാനൊരു ഉറപ്പ് പോലെ തരാം. അപ്പോൾ എന്തായിരുന്നാലും നിങ്ങൾ നല്ലപോലെ പഠിക്കുക കേട്ടോ. ഞാൻ പറയുന്ന കാര്യങ്ങളെല്ലാം പഠിക്കുക. ഞാൻ പറയുന്ന കാര്യങ്ങളിൽ നിന്നായിരിക്കും ഓൾമോസ്റ്റ് 90 മാർക്കും നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളിൽ നിന്നായിരിക്കും. അപ്പം നിങ്ങൾ സ്പീഡിൽ ഈ വീഡിയോസ് കണ്ട് നിങ്ങൾ പഠിച്ച് പോകാം കേട്ടോ. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം.